രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമ. ഹരേ കൃഷ്ണ. പ്രണാമം ഗുരുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഹരേ കൃഷ്ണ പ്രഭുജി. കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയേതേ ഗിരി കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ
सन्दिभ्येभ्य च पदिनां भावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने। नमस्ते सारस्वते गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे राम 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 हरे हरे। हरे कृष्ण प्रभु आदि जगदेव की जनता बोली वैष्णव भक्त की जय। हरे कृष्ण എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എന്നൊന്ന് നോക്കിക്കോട്ടെ സിഗ്നലിലെ ചെറിയൊരു എട്ടാമത്തെ അല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവ. മാതാജി ക്ലാസ് കേൾക്കുന്നത്. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഇപ്പൊ നമ്മള് ഈ ചാപ്റ്ററിൽ വരുന്നത് ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള ഉപരി ചിന്തനങ്ങൾ ഇപ്പൊ ഇതില് പറയണത്. കാരണം ഭക്തി എന്താണെന്ന് നമുക്ക് കഴിഞ്ഞ ഇതിലൊക്കെ പറഞ്ഞു തന്നു അല്ലെ. ഭക്തിയിലെ ഉയർന്ന തലങ്ങള്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ കുറച്ചും കൂടെ അതിന്റെ ഒരു ഉയർന്ന തലത്തിലേക്ക് പോണ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അതിൽ പറഞ്ഞാണ് ദൈവദൂഷണം. ഭഗവാനെ യോഗത്തിൽ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ ദൂഷിക്കുന്നത് ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. നമ്മൾ അപരാധങ്ങൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു, അപരാധങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അപരാധം എന്ന് പറയുമ്പോ ശരിക്കും പറയണത് നമുക്ക് ഭക്തി ചെയ്യണമെന്ന് ആഗ്രഹം വരുമ്പോ നമുക്ക് എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ അറിയാതെ തന്നെ ഒരു ഗുരുവിനായി ആ ഗുരു ത്രൂ നമുക്ക് ഭക്തിയുടെ ബീജം നമുക്ക് ലഭിക്കും. ഭക്തി ബീജം നമുക്ക് ലഭിക്കും. ആ ഭക്തി ബീജം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യണം? ആ ഭക്തി ബീജത്തെ വളർത്തണം. അതിനെങ്ങനെ വളരണമെങ്കിൽ എന്താണ്? അതിന് ബീജം വളരണമെങ്കിൽ വെള്ളവും വളവും കൊടുക്കണം. എന്നത് പറഞ്ഞ പോലെ നമ്മളെ ശ്രവണ നാമ രൂപങ്ങളിലൂടെ നമ്മൾ അതിനെ വളർത്താണ് ചെയ്യണം. ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതോടുകൂടി ആ വിത്ത് വളർന്നു വരും. അപ്പൊ ഒരു ഗുരു നമുക്ക് തരുന്നത് ഭക്തിയുടെ ബീജം മാത്രമാണ്. പിന്നെ നമ്മൾ വളർത്തുക എന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. അങ്ങനെ വളരുന്ന സമയത്ത്, ബീജം വളർന്ന് ചെടിയാവുന്ന സമയത്ത് അതിന്റെ കൂടെ എന്താ പലതും വേറെയും വളർന്നു വരും. കളകൾ വളർന്നു വരും. ആ കളകളാണ് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആസക്തികളൊക്കെ. അത് അതിന്റെ കൂടെ തന്നെ വളരും. നമ്മ പ്രതീക്ഷിക്കേണ്ട നമ്മ ഭക്തിയിൽ വേറൊന്നും ഉണ്ടാവില്ല. ഭക്തിയില് നമ്മളെ നല്ലൊരു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതോടുകൂടി അതിന്റെ അപ്പുറത്തുള്ള പുല്ലുകളൊക്കെ വളർന്നു വരും. ഈ പുല്ലുകളെ പറിച്ചു മാറ്റുക എന്നതുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. അപ്പൊ അങ്ങനെ പറിച്ചു മാറ്റാതിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമ്മുടെ ഭക്തി ലത അത് എന്തോരും അത് മുരടിക്കാൻ തുടങ്ങും. മറ്റുള്ള കളകൾ വളരാൻ തുടങ്ങും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ വളർന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പല അപരാധങ്ങളും നമ്മൾ ചെയ്തു പോകും. അപ്പൊ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അപരാധങ്ങളാണ് എന്താ പറയുന്നത്? ഭക്തന്മാരെ നിന്ദിക്കുക. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. ഉയർന്ന ലെവലിലുള്ള ഭക്തന്മാരെ നിന്ദിക്കുക അത് നമ്മൾ അപരാധങ്ങളിൽ പെടണം. കാരണം എന്താണ്? അത് അതിനോട് ഒരു ഉപമിച്ചിരിക്കുന്നത് നമ്മളൊരു തോട്ടം. നമ്മളെന്താണ്? നമുക്കൊരു ഭക്തി ലതാ ബീജുണ്ട്. ഭക്തി വളർന്ന് നമ്മളെ ചെടി വളർന്ന് വലുതായിക്കൊണ്ടിരിക്കണം. ആ സമയത്ത് അതിൻ്റെ ഉള്ളില് ഒരു മതയാന വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? അതെല്ലാം തകർക്കളയും. അതേപോലെ തന്നെയാണ് നമ്മുടെ അപരാധങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ അപരാധങ്ങൾ ഇല്ലാതിരിക്കാൻ ശ്രമിക്കണം. അപ്പൊ ഇത്രയും നമ്മൾ പരിപാലിച്ചു കൊണ്ടുവന്ന ചെടി പറയുന്നത്.
അതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അപ്പൊ അപരാധം ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെ, ഒരു ആന കടക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചുറ്റും വെയിലൊക്കെ കെട്ടിയിരിക്കുന്ന പോലെ തന്നെ നമ്മൾ അത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. അതാണ് ഇതിൽ പറഞ്ഞ ഭഗവാനെ യോഗത്തിൽ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ ദൂഷിക്കുന്ന ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് ഉയർന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇത് പറയുന്നത്. ഇക്കാര്യത്തിൽ സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദൂഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടുപോകാത്തവൻ അതുവരെയും അയാൾ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടും. അപ്പൊ നമ്മ ചെയ്യണത് മാത്രമല്ല, നമ്മളത് കേൾക്കുക പോലും ചെയ്യരുതെന്നാ പറയുന്നത്. അതിനെ കേൾക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറി നിൽക്കാം. ഹരേ കൃഷ്ണ. നമുക്ക് അത് അവരെ തോൽപ്പിക്കാനോ എന്നുള്ള കഴിവില്ല എന്ന് വെച്ചാൽ അവിടെ നിന്ന് മാറിയെങ്കിലും നമ്മൾ പോകണം. അത് കേൾക്കുക എന്ന് പറഞ്ഞത് തന്നെ നമുക്ക് നമ്മൾ പറഞ്ഞ ചെറിയ രീതിയിലുള്ള അപരാധം തന്നെ മാറും. അതാണ് പറയുന്നത്. അത് നമ്മൾ ചെയ്യരുത്. അപരാധം ഭക്തന്മാരെ നിന്ദിക്കത്തിൽ ഒരു ശ്ലോകത്തിലെ ആശയം ഇതാണ്: ഭക്തൻ വിഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനുമായിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുതാനും. അപ്പൊ ഉയർന്ന തലത്തിലേക്ക്, ഭക്തിയുടെ ഉയർന്ന തലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെക്കിൽ വരേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞ കളകള് എന്ന് പറഞ്ഞില്ല, അതായത് പുല്ലുകൾ വളർന്നു വരും. കാരണം നമ്മൾ ഉയർന്നു വരുമ്പോൾ നമ്മളെ മറ്റുള്ളവർ ബഹുമാനിക്കും. അപ്പൊ എന്നെ ബഹുമാനിക്കണം എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതി, അതൊക്കെ എടുത്ത് കളയണം. നമ്മ ബഹുമാനിക്കാം, അത് നമ്മൾ ഒരിക്കലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കരുത്. അതാണ് പറഞ്ഞത്. ഭക്തൻ വൃക്ഷത്തെക്കാൾ സഹിഷ്ണുവാണ്. അപ്പൊ എന്തൊക്കെ ആരെന്ത് പറഞ്ഞാലും എന്ത് സഹിക്കാനുള്ള ശക്തി നമ്മളിൽ വളർത്തിയെടുക്കണം. പുല്ലിനേക്കാൾ വിധേയത, പുല്ലെന്ന് പറഞ്ഞാൽ അറിയാലേ, കാറ്റ് വരുമ്പോൾ അത് താഴ്ത്തേക്ക് പോകുള്ളൂ. അതേപോലെ ആയിരിക്കണം. അതുപോലെ എല്ലാവരും ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം. ആരുടെ ആദരവ് നമ്മൾ സ്വീകരിക്കരുത് എന്ന് ആര് പറഞ്ഞ? ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്ടാഷ്ടത്തിൽ പറഞ്ഞിട്ടുള്ള ലൈനാണിത്. അപ്പൊ ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ് ഭക്തൻ എന്ന് പറയുന്നത്. ഇതാണ് പരിശുദ്ധ ഭക്തന്റെ യോഗ്യത. ഭക്തനായിട്ടില്ല, ഭക്തന്റെ യോഗ്യതകൾ പോവാണ്. അതിന് മുന്നിൽ ഭക്തന്റെ ക്വാളിറ്റിയിലേക്ക് വരുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഭക്തൻ എന്ന നില അങ്ങേയറ്റം വിനയമാവാനും സൗമ്യനുമായ ചൈതന്യ മഹാപ്രഭു ശ്രീ നിത്യാനന്ദ ആരോ ദേഹോപദ്രവം ഏൽപ്പിച്ചു. എന്നിട്ട് കേട്ട മാത്രമേ ആ സ്ഥലത്ത് പാഞ്ഞെത്തി കുറ്റക്കാരായ ജഗാദിയെയും മദാദിയെയും കൊല്ലാൻ പോലും തയ്യാറായി. ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഒരു ഭക്തന്റെ പ്രത്യേകത, ഭക്തൻ ക്ഷമ വിനയമുള്ള വ്യക്തി തന്നെയാണ്. പക്ഷേ ഭക്തർക്ക് വരുമ്പോ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതും ഒരു ഭക്തന്റെ ഡ്യൂട്ടി തന്നെയാണ്. അതാണ് ചൈതന്യ മഹാപ്രഭു ചെയ്തത്. നിത്യാനന്ദ പ്രഭു അത്രയും വലിയൊരു ഭക്തനാണ്. ചൈതന്യ പ്രഭു ഇതേപോലെ തന്നെ വൃക്ഷത്തെക്കാൾ സഹിഷ്ണുള്ളവനും പുല്ലിനേക്കാൾ വിധേയമുള്ളവനുമാണ്. പക്ഷെ ഒരു ഭക്തനെ ആരോ ദ്രോഹിക്കുന്നത് കേട്ട ഉടനെ തന്നെ ആ വ്യക്തിയെ വധിക്കാൻ പോലും തയ്യാറായി. അതാണ് പറഞ്ഞത്. ഒരു ഭക്തൻ എന്ന് പറഞ്ഞത് ഭഗവാൻ. അപ്പൊ ഭക്തനെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഉപദ്രവിക്കുന്നതിന് തുല്യമാണ്. അത് സഹിക്കാൻ നമുക്ക് പാടില്ല. സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ വളരും. നമ്മൾ വളർത്തിയെടുക്കണം അതൊക്കെ. അതാണ് പറഞ്ഞത്. അത് വളർന്നു വരും നമ്മളേക്കല്. അതിന് പെട്ടെന്ന് നമ്മളെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് പറയാം. നമ്മളിപ്പോ മകനോ മകളോ അച്ഛനോ അമ്മയോ അവർക്ക് എന്തെങ്കിലും ആരെന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ അറിയാണ്ട് തന്നെ അവരോട് ചോദ്യം ചെയ്യും. അല്ലേ? ഇപ്പൊ നമ്മളെ അമ്മനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു നിൽക്കുക, നമ്മള് അറ്റ് എ ടൈമിൽ തന്നെ നമ്മൾ എന്തായും അവരായിട്ട് സംസാരം വരും. അല്ലേ? മകനെ മകൾ ആരെ പറ്റി പറഞ്ഞു ഇല്ല പറയില്ലേ? പറയും. അതെന്താ കാരണം? അവര് നമ്മുടേതാണ്. അല്ലേ? അവര് നമ്മുടേതാണ്. ഈ അവസ്ഥ തന്നെ ആവണം ഭഗവാനോട് ചെയ്യുന്ന കാര്യങ്ങളും വേറെ വ്യക്തി അല്ലെങ്കിൽ ഭക്തനോട് ചെയ്യുന്ന രീതി. അതെന്റെ ഇതെന്ന് പറയുമ്പോ ഞാൻ അറിയാതെ തന്നെ നമ്മളെ അത്രയും ക്ലോസ് ആയിട്ടുള്ള അച്ഛൻ അമ്മയോ ചേട്ടനോ ചേച്ചി ആരാണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോകും.
ഈ അവസ്ഥ തന്നെയാണ് ചൈതന്യ പ്രഭു തന്റെ ലീലയിലൂടെ കാണിച്ചു തന്നത്. അതായിരിക്കണം അത്രയും ഭക്തൻ എന്ന് പറയുമ്പോൾ ഭഗവാനായിട്ട് അത്രയും അല്ലെങ്കിൽ ഭക്തരായിട്ട് അത്രയും ബന്ധമുള്ളവനാണ് എന്നാണ് പറയുന്നത്. ഒരു വൈഷ്ണവൻ പരമാവധി സഹിഷ്ണുവും സൗമ്യനുമാണ്. സ്വന്തം അഭിമാനം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായെന്ന് വരും. എന്നാൽ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്റെയോ അഭിമാനത്തിന്റെ കാര്യം വരുമ്പോൾ ആ അപമാനം അയാൾ സഹിക്കില്ല എന്നാണ് ഈ സംഭവം കാണിക്കു തരുന്നത്. നമ്മൾ ഭൗതികമായിട്ട് ചിന്തിച്ച് പറഞ്ഞു, ചിലപ്പോൾ നമ്മളെ ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ നമ്മളെ സ്നേഹിക്കുന്നവരാരെങ്കിലും ചീത്ത പറഞ്ഞാൽ നമ്മളവരെ വിടില്ല അല്ലേ? അപ്പൊ എന്നെ നീ ചീത്ത പറഞ്ഞോ, പക്ഷെ എനിക്കിഷ്ടമുള്ള ഒരു വ്യക്തി, ചേട്ടൻ അതിന് ആരെയാണ് കൂട്ടിക്കോ, അവരെ നീ ചീത്ത, അതാണ് എന്റെ വിഷമം. എന്നെ വഴക്ക് പറഞ്ഞതല്ല വിഷമം, എനിക്ക് നീ അവളെ ചെയ്ത് അല്ലെങ്കിൽ അവനെ ചെയ്താണ് എന്റെ വിഷമം എന്ന് പറയും അല്ലേ? ഇത് തന്നെയാണ് ഇതിലും. അപ്പൊ ഭക്തൻ എത്ര എന്താണ് പക്ഷെ എന്താണ് ഭഗവാനെ പറ്റി പറയാ, ഭക്തനെ പറ്റി പറയണെങ്കിൽ ആള് സഹിക്കില്ല. ആ അവസ്ഥയാണ് ശരിക്കും ഒരു പരിശുദ്ധ ഭക്തന്റെ അവസ്ഥ എന്ന് പറഞ്ഞു തരാണ്. ഇത്തരം അപമാനങ്ങളെ 3 വിധത്തിൽ നേരിടാം. ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവന് വാദിച്ചു തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടക്കണമെന്ന് വെക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ ആ വ്യക്തിയെ ഭഗവാൻ ഇല്ല, ഭഗവാൻ നിരീശ്വരാണ്, അങ്ങനെ എന്നൊക്കെ പറഞ്ഞു തരുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന് കഴിവുണ്ടെങ്കിൽ സംസാരിക്കാനുള്ള കഴിവോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം. അവർക്ക് അറിവുകേടാകൊണ്ടാണ് അവർ പറയുന്നത് വെച്ചാൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം. അത് അവരങ്ങനെയല്ല എന്ന് വിചാരിക്കാം. അങ്ങനെയല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ സൗമ്യൻ അവിടെ നിൽക്കുകയല്ല, പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല. നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ അവരുടെ ആദ്യം പറഞ്ഞ് മനസ്സിലാവണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ തർക്കിക്കാനോ അവരെ തോൽപ്പിക്കാനോ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്മ അവിടെ നിന്ന് മാറാം. അതാണ് സാധാരണ നമുക്ക് സ്വന്തം ജീവൻ. പിന്നെ പറഞ്ഞത് അതൊക്കെ അടുത്ത സ്റ്റെപ്പ്, അത് ഇതിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. സ്വന്തം ജീവൻ വെടികയാണ് പറയുന്നത്. ഇത് 2 സാധ്യമാകില്ലെങ്കിൽ ആ സ്ഥലം വിട്ടുപോകും. അപ്പൊ അങ്ങനെ നമുക്ക് സിമ്പിൾ, ഇപ്പൊ പല മെത്തേഡും പറയുന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ കാര്യം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എന്താ പറയണത്, ഒന്നില്ലെങ്കിൽ ആ സ്ഥലം വിട്ടുപോവാം, അല്ലെങ്കിൽ അവരോട് സംസാരിച്ച് നോക്കാം, അല്ലെങ്കിൽ ശരീരം ഉപേക്ഷിക്കാം. ഇത് 3 കാര്യമാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള പണി വിട്ടുപോരാ. നമുക്ക് കൂടുതൽ തർക്കിക്കാൻ നിൽക്കണ്ട. നമ്മ അറിയാതെ തന്നെ നമുക്കത് നമ്മൾ ഭൗതികമായിട്ട് ചിന്തിച്ചാൽ മതി. നമുക്ക് ഒരാളെ എതിരിടാൻ ശക്തി ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ അവിടുന്ന് പോരും. അത് തന്നെയാണ് അത്. അവരെ ശക്തി അത്ര അധികമായിരിക്കും. അപ്പൊ പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് വെള്ളം വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ എന്ത് ചെയ്യും, അവിടുന്ന് പോരെ. പക്ഷെ നമുക്കറിയാം അത് നമുക്ക് വിഷമമുണ്ടായ കാര്യമാണ്. ഇതേപോലെ തന്നെ ഒരു ഭക്തനെ പറ്റിയോ ഭഗവാനെ പറ്റിയോ ഒരു വ്യക്തി പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോരാ. അവർക്ക് നല്ല രീതിയിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുക ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് തിരിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഭൗതികതയായി നമ്മൾ പറഞ്ഞില്ല, നമ്മുടെ ജീവിത രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ ഒരാൾ ഇങ്ങനെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് പോരാ. ഇത് തന്നെ ഭക്തിയിലും അത് തന്നെ. തിലകവും തുളസിമാലയും. വൈഷ്ണവൻ തന്റെ ശരീരത്തിൽ തിലകം കൊണ്ട് എങ്ങനെ മൂടി പിടിപ്പിക്കണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. കഴുത്തിലെ തുളസിമാല ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങൾ വിഷ്ണുവിന്റെ പ്രതിരൂപാത്മകമായ ചിഹ്നങ്ങൾ. 4 കൈകളിൽ ധരിച്ചിരിക്കുന്ന ശംഖ്, ചക്ര, ഗദ, പത്മ, നെറ്റിയിൽ വിഷ്ണു തിലകം എന്നിവ ഉള്ളവർ വിഷ്ണു ഭക്തനാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഒരു വൈഷ്ണവനാവുമ്പോൾ നമ്മൾക്ക് എല്ലാത്തിനും ചില നിയമങ്ങളുണ്ട്. അപ്പൊ ആ നിയമങ്ങളിൽ പറയുകയാണ് നമ്മൾ എന്താണ്, തുളസിമാല അണിഞ്ഞിരിക്കണം, അതേപോലെ തന്നെ തിലകം അണിഞ്ഞിരിക്കണം. ഈ തിലകം അണിയുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് 12 സ്ഥലങ്ങളുണ്ട് ശരീരത്തിൽ. 12 വൈകുണ്ഠനാഥന്മാരെ നമ്മൾ ശരീരത്തിൽ സമർപ്പിക്കുന്നതിന് തുല്യമാണത്. അങ്ങനെ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ശരിക്കും ബാഹ്യമായിട്ട് ഒരു വൈഷ്ണവന്റെ രൂപം നമുക്ക് കിട്ടുക. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ ആത്മീയമായിട്ടുള്ള കുറെ ഗുണങ്ങളുണ്ട്. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കിട്ടും. പക്ഷെ അതുകൂടാതെ ബാഹ്യമായിട്ടും ഒരു വൈഷ്ണവനായിട്ട് തന്നെ തീരുവാൻ അവന്റെ ഡ്രസ്സിങ് എല്ലാതും ഉണ്ട്, അതിന്റെ ചിട്ടകൾ കംപ്ലീറ്റ് ഉണ്ട്. അപ്പൊ അതേപോലെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ തുളസിമാല എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ മിനിമം 16 മാലയും
4 യമ നിയമങ്ങൾ പാലിക്കുന്നവർക്ക് കാപ്പി ചായയും കൂടെ വിട്ടവർക്ക് നമുക്ക് തുളസിമാല ധരിക്കാം. കാരണം അത്തരം തുളസിമാല അത്തരം പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. ഭഗവാന്റെ പാദത്തിലാണ് തുളസി. അപ്പൊ ഭഗവാന്റെ പാദത്തില് നമ്മൾ ഭഗവാന്റെ പത്നിയും കൂടെയാണ്. സമർപ്പണം ചെയ്യുന്ന അവസ്ഥയാണ് അതിയാണ്. അപ്പൊ അതേപോലെ തന്നെ പരിശുദ്ധി നിലനിർത്തേണ്ടത് നമ്മളെയും ഡ്യൂട്ടിയാണ്. അപ്പൊ അതാണ് തുളസിമാല. അപ്പൊ അങ്ങനെ ചെയ്യണം എന്നാ പറഞ്ഞു. അതുപോലെ തന്നെ ഭഗവാന്റെ നമുക്കറിയാം ചന്ദനം, ഗോപി ചന്ദനം, ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ, ഭഗവാന്റെ പാദങ്ങൾ വീണിട്ടുള്ള സ്ഥലങ്ങളിലെ മണലാണത്. ഭഗവാന്റെ കാൽച്ചോട്ടിലെ മണ്ണാണ്. ആ മണ്ണും സുഗന്ധ വസ്തുക്കളെ കൂട്ടിച്ചേർത്തിട്ടാണ് ചന്ദനം ഉണ്ടാക്കുന്നത്, ഗോപിചന്ദനം ഉണ്ടാക്കുന്നത്. നമ്മുടെ കഴുത്ത് ആർക്കും തുളസിറാണിക്കും കൊടുക്കുന്ന പോലെയാണ്. സ്കന്ദപുരാണത്തിൽ ഇതുപോലുള്ള പരാമർശമാണ്. തിലകമോ ഗോപിചന്ദനമോ അണിഞ്ഞിരിക്കുന്നവരും ശരീരം മുഴുവൻ തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിനും ആറിലും തുളസിമാല ധരിച്ചിരുന്ന ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതില് ആത്മീയമായിട്ടും കുറെ ഗുണങ്ങളുണ്ട്, ഭൗതികമായിട്ടും കുറെ ഗുണങ്ങളുണ്ട്. കാരണം പത്മപുരാണം നമ്മളെ ചന്ദനം ചേർത്തുന്നത് എവിടേക്കാ ചേർത്തേണ്ടത്? അത് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വരുന്നുണ്ട്. 3rd ലെവൽ കഴിഞ്ഞിട്ട് 4th ലെവൽ സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ നമ്മൾ ഒരു ക്ലാസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അന്ന് നമുക്ക് ആ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതില് നമ്മൾ വീട്ടിൽ പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതെങ്ങനെ രീതിയിൽ പൂജകൾ ചെയ്യണം, എങ്ങനെ രീതിയിൽ ചന്ദനം ഇടണം, എങ്ങനെ തുളസിമാല ധരിക്കണം. വൈഷ്ണവ ഗീതത്തിലല്ല, അല്ലാണ്ട് വേറൊരു ഇതുണ്ട്, വേറൊരു ചെറിയ ബുക്ക് അതിലുണ്ട്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ബുക്ക് ഉണ്ട്. ഞാൻ ഞാൻ പേര് വിട്ടുപോയി. ആ ബുക്കിന്റെ റെഫറൻസിന് ക്ലാസ് എടുക്കും നമ്മൾ. അപ്പൊ അതിന് നമ്മളെ ലാസ്റ്റ് ലെവലിലേക്കാണ് പറഞ്ഞത്. 3rd ലെവലും കഴിഞ്ഞ് വീണ്ടും നമുക്ക് അതിൽ ആഗ്രഹമുണ്ട്, അതിന് വീട്ടിൽ ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ട്, നമ്മൾ ഇങ്ങനത്തെ ഉള്ള യമനിയമം എല്ലാ കാര്യങ്ങളും ആചരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അടുത്ത എങ്ങനെ ഏത് തരത്തിൽ തിലകം തൊടണം, എവിടൊക്കെ തൊടണം, ഏത് മന്ത്രങ്ങൾ പറയണം എന്നൊക്കെ അതിലുണ്ട്. ഒരേ തിലകം തൊടുമ്പോഴും ഒരേ മന്ത്രങ്ങൾ ചൊല്ലണം. ആ മന്ത്രങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്കന്ദപുരാണത്തിൽ ഇതുപോലെ പരാമർശമുണ്ട്. തിലകമോ ഗോപിചന്ദനമോ അണിഞ്ഞിരിക്കുന്നതും ശരീരം മുഴുവൻ തിരുനാമം എഴുതിയിരിക്കുന്നവരും കഴുത്തിലും ആറിലും തുളസിമാല ധരിച്ചിരിക്കുന്നവരും ഒരിക്കലും യമദൂതന്മാരെ ഭയപ്പെടേണ്ടതില്ല. കാരണം നമ്മ ഇൻഡയറക്റ്റ് ഭഗവാന്റെ ദാസന്മാരായി കഴിഞ്ഞു. ഭഗവാന്റെ ദാസന്മാരെ യമദൂതന്മാര് പിടിക്കില്ല. അതാണ് അതിന്റെ ചെറിയൊരു കൺസെപ്റ്റ്. അതാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. പിന്നെ ഭഗവാനായിട്ടാണ് കണക്ഷൻ നമുക്ക്, പിന്നെ യമദൂതനായിട്ടല്ല കണക്ഷൻ. അതാണ് പറഞ്ഞത്. അത്രയും ബന്ധം നമുക്ക് ഭഗവാനായിട്ട് വരും എന്ന് സ്കന്ദപുരാണത്തിൽ പറയാണ്. അതേപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള 8 തന്നെയല്ലേ, ഇത് എടുത്തിട്ട് 9. ശരി. പൂമാലകൾ സ്വീകരിക്കല്. വിഗ്രത്തി ഉദ്ധവർ കൃഷ്ണനോട് പറയുന്നു, കൃഷ്ണ, പൂക്കൾ, പൂമാലകൾ, വിശുദ്ധ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിങ്ങനെ അവിടുന്ന് ഉപയോഗിച്ചതും ആസ്വദിച്ചതുമായ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങയെ ഉച്ഛിഷ്ടം ഞാൻ ഭുജിക്കുന്നു. അത് പറഞ്ഞ ഉദ്ധവര് ഭഗവാനോട് പറയുന്ന ഭാഗം ഭാഗവതത്തിൽ നിന്ന് പറയാണ്. കാരണം ഭഗവാൻ എന്ത് തൊട്ടോ അത് അതീന്ദ്രിയമായ അവസ്ഥയിലായി. അത് കാരണം കൊണ്ട് ഭഗവാൻ ഉപയോഗിച്ചത് നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ എന്ത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഭഗവാനെ സമർപ്പിക്കുക, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഭഗവാനെ അർപ്പിച്ച പൂക്കളാണെങ്കിലും പൂമാലകളാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് അത് വേസ്റ്റിൽ കൊണ്ടിടരുത്. ഇപ്പൊ നമുക്കൊരു പ്രസാദം കിട്ടി, അല്ലെങ്കിൽ ഇപ്പൊ ഒരു പൂമാല കിട്ടി, ഒരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടി. ആ ക്ഷേത്രത്തിൽ നമ്മൾ എടുത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒന്നും പറ്റിയില്ലെങ്കിൽ പൂമാലിണെങ്കിൽ എന്ത് ചെയ്യേണ്ടത്? വൃക്ഷങ്ങൾ, ചെടികളൊക്കെ ഉണ്ടാവും, അവനിട്ട് കൊടുക്കാം. ഒന്നും പറ്റില്ല, തടത്തിലിട്ട് കൊടുക്കാം. അല്ലാണ്ട് അത് നമ്മളെ അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ ഉപയോഗിച്ചത് നമ്മൾ ഉപയോഗിക്കാം. അപ്പൊ ഭഗവാന്റെ ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞത് തന്നെ അതാണ് പ്രസാദം. നിവേദ്യം പ്രസാദമാണ്. ഭഗവാൻ ഭുജിച്ചു കഴിഞ്ഞാൽ അത് പ്രസാദമായി മാറാണ്. അത് നമ്മൾ അത് എന്ത് തന്നെ ആയാലും
പൂമാലകളാണെങ്കിലും പൂക്കളാണെങ്കിലും വിശുദ്ധ വസ്തുക്കളാണെങ്കിലും ഭഗവാൻ അർപ്പിച്ചതൊക്കെ അത് അതീന്ദ്രമായ അവസ്ഥയിലായി അത് നമ്മൾ ഉപയോഗിക്കണം എന്നാ പറയുന്നത്. വൈഷ്ണവ തത്വങ്ങൾ മുഴുവനും അതേപടി സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കൃഷ്ണനെ സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ കൃഷ്ണപ്രസാദം കഴിക്കുന്നവർ ക്രമേണ വൈഷ്ണവന്റെ വിധാനത്തിലേക്ക് ഉയർത്തും. അതും നിയമങ്ങളനുസരിച്ച് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ പ്രസാദെങ്കിലും നമ്മൾ കഴിക്കാൻ ശ്രമിക്കാം. അത് ഞാൻ പറഞ്ഞു ചുരുങ്ങിയത് എന്താണ്, ഒരു ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കാം. ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പുഷ്പോ അല്ലെങ്കിൽ ഫലോ എന്തെങ്കിലും ഫലം അത് അർപ്പിക്കുക, അത് നമ്മ കഴിക്കുക, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അപ്പൊ അത് നമ്മളെന്താണ് ആ കൃഷ്ണ ഭക്തിയിലേക്ക് നമ്മൾ അടുപ്പിക്കും. ഭഗവാന് അർപ്പിച്ച വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നതോടുകൂടി ഭഗവാനിലേക്ക് നമ്മൾ അടുപ്പിക്കും എന്നാ പറയുന്നത്. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഭഗവാന് ഫ്രൂട്ട്സ് ഏറ്റവും ചുരുക്കിയത് അത് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് അത് ഭഗവാൻ അർപ്പിക്കുക. ആ ഭഗവാനെ അർപ്പിക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ചെയ്യണം, എന്ത് കാര്യം ഭഗവാനെ അർപ്പിക്കുമ്പോൾ അതിലൊരു തുളസിയില ഉപയോഗിക്കാം. തുളസിയില കൂടെ വരുമ്പോൾ അത് പരിപൂർണമാവുള്ളൂ. അത് വെച്ചിട്ട് പിന്നെ നമ്മളത് മറ്റുള്ളവർക്ക് പ്രസാദം. അപ്പൊ അത് ഭഗവാന് വെച്ച് കുറച്ചു നേരം ഭഗവാന്റെ അത് നമ്മൾ അടുത്തതിൽ വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പ്രസാദം, അതായത് നിവേദ്യ മന്ത്രങ്ങളുണ്ട്. നിവേദ്യ മന്ത്രങ്ങൾ നമുക്ക് ചൊല്ലാം. നമുക്ക് നിവേദ്യ മന്ത്രം പറ്റില്ലെങ്കിലും നമുക്കറിയാവുന്ന മന്ത്രങ്ങൾ ചൊല്ലാം. കുറച്ചു നേരം ഭഗവാൻ അത് ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ സങ്കല്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുക, അതെല്ലാവർക്കും കൊടുക്കാം. അതാണ് അതിന്റെ രീതി. ശ്രീകൃഷ്ണ സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയുന്നു, നേരത്തെ കൃഷ്ണൻ അണിഞ്ഞിരിക്കുന്ന പൂമാല കഴുത്തിൽ അണിയുന്നവൻ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും അതേപോലെ തന്നെ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനായ ക്രമേണ മാലിന്യങ്ങളിൽ നിന്ന് മോചനം നേടുന്നു. സ്കന്ദപുരാണ തന്നെ വീണ്ടും പറയാണ്. ഭാഗവതത്തിലുള്ള കാര്യം പറഞ്ഞ് പിന്നെ അതിന് മുന്നേ പത്മപുരാണത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, യമദൂതന്മാർ അല്ല സ്കന്ദപുരാണത്തിൽ തന്നെ. സ്കന്ദപുരാണത്തില് പറയുന്നുണ്ട് നമ്മൾ ഇങ്ങനത്തെ രീതിയിലുള്ള അതായത് തുളസിമാലൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ യമദൂതന്മാരെ പേടിക്കേണ്ടെന്നില്ല. പിന്നെ പൂമാലകളൊക്കെ സ്വീകരിക്കേണ്ട കാര്യങ്ങള് ഏതിൽ പറയുന്നുണ്ട്, ഭാഗവതത്തിലും പറയുന്നുണ്ട്. അതേപോലെ തന്നെ സ്കന്ദപുരാണത്തിലും വീണ്ടും പറയുന്നുണ്ട്. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവ് നാരദനോട് പറയാണ്. അപ്പൊ അങ്ങനെ ഭഗവാൻ ഉപയോഗിച്ച പൂമാലകൾ അണിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ തരം രോഗങ്ങളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കും എന്നാ പറയുന്നത്. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കല്. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുന്നതിന്റെ പ്രാധാന്യത്തെ ദ്വാരക മഹാത്മ്യത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. ഇപ്പൊ ദ്വാരക മഹാത്മ്യം എന്നുള്ള ഒരു സാഹിത്യത്തില് ഭഗവാൻ പറയുന്നു, ഹർഷോത്മ അവസ്ഥയിലെത്തിയ ആൾ എന്റെ മുന്നിൽ നൃത്തം വെക്കുമ്പോൾ ഭക്തി പ്രകർഷണത്താൽ പരമാനന്ദം അനുഭവിക്കുന്നവൻ, അതിന്റെ ബാഹ്യലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവൻ, സഹസ്രാതങ്ങളെ കൂട്ടിയ പാപങ്ങളെ മുഴുവൻ എരിച്ചു കളയാൻ കഴിവുള്ളവനായിത്തീരുന്നു. അപ്പോൾ നമ്മള് ഭഗവാന്റെ മുന്നിൽ നൃത്തം വെക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ കീർത്തനങ്ങളൊക്കെ പാടി ആ ഒരു അതീന്ദ്ര അവസ്ഥയിലേക്ക് നമ്മൾ വന്ന് അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പല ജന്മങ്ങളിൽ സ്വരൂപിച്ച് കൂട്ടിയ നമ്മളെ പാപങ്ങൾ മുഴുവൻ എരിയിച്ച് ചാമ്പലായി പോകും എന്നാ പറയുന്നത്. അതാണ് നമ്മളെ ക്ഷേത്രത്തിന്, പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലും ഉണ്ട് അങ്ങനത്തെ പല കാര്യങ്ങളും. അതിലൊക്കെ നമ്മൾ പങ്ക് കൂടണം. കാരണം ഭഗവാന്റെ കൂടെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടും നമ്മളെ സ്പീഡിൽ നമ്മളെ ഭക്തിയും കാര്യങ്ങളും വളരും. അതാണ് അതിന്റെ ലക്ഷ്യം. നാരദൻ ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു, പരമാനന്ദത്തിന്റെ ബാഹ്യപ്രകടനമായി വിഗ്രഹത്തിന് മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് നൃത്തം ചെയ്യുന്നവന്റെ ശരീരത്തിൽ നിന്ന് പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നുയർന്നു പോയിക്കൊള്ളും. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു പറയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കൈകൊട്ട ഭഗവാന്റെ ഇപ്പൊ പാട്ട് പാടുമ്പോൾ നമ്മൾ സങ്കീർത്തനങ്ങളിലൊക്കെ കൈകൊട്ടിയിട്ടുണ്ട് നമ്മൾ പാട്ടുണ്ട്, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നമ്മൾ പാട്ട് പാടും. അപ്പൊ ആ കൈ കൊട്ടുന്നതിന്റെ ഒരു മീനിങ് തന്നെ പറഞ്ഞത് നമ്മളെ ശരീരത്തിൽ നിന്നുള്ള പാപകർമ്മങ്ങളുടെ പക്ഷികൾ മുഴുവൻ അന്തരീക്ഷത്തിലേക്ക് പറന്നു പോയിക്കൊള്ളും എന്നാണ് പറയുന്നത്. കൈ കൊട്ടിയാൽ പക്ഷികളുടെ കൂട്ടമായി പറക്കാമല്ലോ, അതേപോലെ ശരീരത്തിലിരിക്കുന്ന പാപത്തിന്റെ പക്ഷികളെ മുഴുവനും കൃഷ്ണ വിഗ്രഹത്തിന് മുമ്പേ കൈകൊട്ടി നൃത്തം ചെയ്യുന്നതിലൂടെ പറയിപ്പിച്ച് കളയാം. അപ്പൊ ഭഗവാന്റെ മുന്നിൽ കീർത്തനവും മാറ്റല്ല സംഗീതം അതിനുള്ള
ബാക്കിയുള്ളത് നമ്മൾ കൈ കൊണ്ടാണെങ്കിൽ കൈകൊണ്ട്, ബാക്കി എന്തൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ മൃദംഗം ആണെങ്കിൽ മൃദംഗം, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ട് ചെയ്യണം അത്രയും നല്ലതാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് കൈയെങ്കിലും കൊട്ടാം നമ്മള്. വിഗ്രഹത്തിന്റെ മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കൽ. പിന്നെ പ്രണമിക്കുന്ന കാര്യം, ഭഗവാന്റെ മുന്നിൽ കണ്ടുകഴിഞ്ഞാൽ, ഭഗവാനെ കണ്ടുകഴിഞ്ഞാൽ പ്രണമിച്ചിരിക്കണം നമ്മൾ. വിഗ്രഹത്തിന് മുന്നിൽ പ്രണാമം നടത്തി ആദരവ് പ്രകടിപ്പിക്കുന്നതിനെ കുറിച്ച് നാരദീയ പുരാണത്തിൽ പറയുന്ന കാര്യമാണ് പറയുന്നത്. മഹായജ്ഞം നടത്തുന്നവനും ഭഗവാന്റെ മുന്നിൽ ആദരവോട് പ്രണാമം നടത്തുന്നവനും ഒരേപോലെയാണെന്നവരാണെന്നാണ് പറഞ്ഞുകൂടാ. യജ്ഞകർമ്മങ്ങളിൽ നേടുന്ന സദ്ഫലങ്ങൾ താൽക്കാലികമാണ്. അതുവഴി നേടുന്ന പുണ്യം ക്ഷയിക്കുന്നതോടെ വീണ്ടും ഈ ഭൂമിയിൽ ജനിക്കേണ്ടി വരും. അപ്പൊ ഭഗവാന്റെ ആദരവ് പ്രണമിക്കിനെ പറ്റി പറയാണ്. സാധാരണ യജ്ഞങ്ങൾ, വലിയ വലിയ മഹായജ്ഞങ്ങൾ നടത്തുന്നവര് അവർക്ക് എന്താണ്, അവർക്ക് പുണ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാരണം കൊണ്ട് അവർ ഉയർന്ന ലോകത്തിലേക്ക് പോകും. ആ ഉയർന്ന ലോകത്തില് അവിടുത്തെ അത് ക്ഷയിക്കുമ്പോൾ ക്ഷീണപുണ്യം അടുത്ത ലോക വിശ്വന്തി എന്ന് പറഞ്ഞ പോലെ അത് കഴിയുമ്പോൾ താഴത്തേക്ക് വരും. പക്ഷെ എന്നാൽ വിഗ്രഹത്തിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ഒരിക്കലെങ്കിലും ആദരിച്ചവനെ ഒരിക്കലും ഭൂലോകത്തിൽ മടങ്ങേണ്ടി വരില്ല. അവർ നേരെ കൃഷ്ണധാമത്തിലെത്തും. അപ്പൊ ഭഗവാന് മുന്നിൽ എന്ന് നമസ്കരിക്കുന്ന പ്രണമിക്കുന്നവർക്ക് അവർക്ക് പിന്നെ ഭൂലോകത്തിലേക്ക് വരേണ്ടി വരില്ല എന്ന് നാരദീയ പുരാണത്തിൽ പറയുന്നു എന്ന് പറയുന്നു. അതായത് അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാനെ പ്രണമിക്കുക എന്നുള്ളത്. ഭഗവാനെ പ്രണമിക്കുക എന്നുള്ളതും ഈ ഭക്തിയിൽ ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കൽ. ഭഗവാന്റെ രഥയാത്രയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുന്നവർ എല്ലാ പാപങ്ങളും കഴുകിപ്പെട്ട് ശുദ്ധ ശരീരം എന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറഞ്ഞു. ഈ ബ്രഹ്മാണ്ഡ പുരാണം ഇപ്പൊ കുറച്ചു മുന്നേ നാരദീയ പുരാണത്തിലെ പോയിന്റ് പറഞ്ഞ്, ഇനി ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറഞ്ഞത് നമ്മൾ ഭഗവാന്റെ രഥയാത്ര അല്ലെങ്കിൽ ഉത്സവത്തിന്റെ, നമുക്കറിയാം എഴുന്നള്ളിപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണത് നമുക്ക് കാണാവുന്നതാണ്. അവിടെയൊക്കെ എത്തുമ്പോൾ നമ്മൾ എന്താണ്, എഴുന്നേറ്റ് നിന്ന് തന്നെ വേണം ഭഗവാനെ സ്വീകരിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്, നമ്മളെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ ഒഴിഞ്ഞു പോകും എന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അങ്ങനെ ഓരോ പുരാണങ്ങളും കോട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ബ്രഹ്മാണ്ഡം മുഴുവനും വായിക്കുമ്പോഴും അൾട്ടിമേറ്റ് പോയിന്റ് നമുക്ക് ഇത് കിട്ടുന്നു. അപ്പൊ ആചാര്യന്മാർ ഇത്രയും പുരാണങ്ങൾ മുഴുവനും പഠിച്ചിട്ട് നമ്മളോട് പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ഒരു സ്ഥലത്ത് പഠിക്കുന്നുണ്ട് കുറെ ഗ്രന്ഥങ്ങൾ വായിക്കരുത്. അതിന്റെ അർത്ഥം അത് നമുക്ക് വേണ്ടിയിട്ടുള്ള, ആചാര്യന്മാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അവരെ ലക്ഷ്യം ഗ്രന്ഥപാരായണമാണ്. അപ്പൊ അവരിങ്ങനെ ഗ്രന്ഥം പാരായണം ചെയ്തിട്ടാണ് നമ്മളെ പോലുള്ളവർക്ക് ഇത് പറഞ്ഞു തരുന്നത്. ഒരു സന്യാസിയുടെ ഡ്യൂട്ടിയും അതാണ്. സന്യാസി മറ്റുള്ള പ്രത്യേകിച്ച് ഗൃഹസ്ഥർക്ക് ആത്മീയമായിട്ടുള്ള ജ്ഞാനം കൊടുത്തിരിക്കണം. അതൊരു സന്യാസിയുടെ ഡ്യൂട്ടിയാണ്. ഗൃഹസ്ഥന്റെ ഡ്യൂട്ടി സന്യാസിയെ സേവിക്കാന്നുള്ളത്. ഇതാണ് നടക്കേണ്ടത്. വിഗ്രഹത്തെ അനുഗമിക്കില്ലേ. സമാനമായ ഒരു പ്രസ്താവന ഭവിഷ്യപുരാണം, അടുത്ത പുരാണം പറഞ്ഞു ഭവിഷ്യപുരാണം. ഹീനകുലത്തിൽ ജനിച്ചവനായാലും ഒരുവൻ ഭഗവാന്റെ രഥയാത്ര എഴുന്നള്ളിപ്പിൽ അതിന്റെ മുന്നിലോ പിന്നിലോ അതിലൂടെ അനുയാത്ര ചെയ്താൽ അയാൾക്ക് വിഷ്ണുവിന്റെ സർവ്വ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ലഭിക്കും. ഇനി പറയുന്നത് ഏതിലാണ്? ഭവിഷ്യപുരാണത്തിൽ പറയാണ് ഭഗവാന്റെ രഥയാത്ര, ഇതാണ് എഴുന്നള്ളിപ്പ്. അതിലൊക്കെ പിന്നിൽ കൂടെ നമ്മളും കൂടെ പോകണം, മനസ്സിലായി? അപ്പൊ ഭഗവാനെ പോലെ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് ലഭിക്കും. കാരണം അത് ഭഗവാന്റെ ലോകത്ത് എത്തുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാന്റെ ഐശ്വര്യങ്ങൾ നമുക്ക് ലഭിക്കും. നമ്മൾ ഈ ഭൗതിക ലോകം വിട്ട് ആത്മീയ ലോകത്തിലേക്ക്, വൈകുണ്ഠ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ സ്വരൂപം തന്നെ എന്നൊരു ചതുർഭുജ രൂപത്തിലായി മാറും. അതാണ് ശരിക്കും നമ്മുടെ ആത്മീയ സ്ഫുല്ലിംഗം എന്ന് തന്നെ പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് അങ്ങനെ ആയ ഐശ്വര്യസിദ്ധി ലഭിക്കും എന്ന് എവിടെ പറയുന്നത്? ഭവിഷ്യപുരാണത്തില് പറയാണ്. ഇനി പറഞ്ഞത് വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കല്. വൃന്ദാവനം, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നവർ വാഴ്ത്തപ്പെട്ടവരാണ്. ഭൗതിക അസ്തിത്വത്തിന്റെ മരുപ്രദേശങ്ങൾ താങ്ങാൻ ഇത്തരം യാത്ര സഹായിക്കുമെന്ന് പുരാണങ്ങൾ പറയുന്നു. അപ്പോ ഈ ക്ഷേത്രങ്ങളിൽ എന്തിനാ പോണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കാര്യം. ഏതാണ്? ഭൗതികമായിട്ടുള്ള ചിന്താഗതി നമ്മൾ മാറിത്തുടങ്ങും. അതാണ് ക്ഷേത്ര ദർശനത്തിന്റെ ഇമ്പോർട്ടൻസ്. നമ്മൾ ക്ഷേത്രം ദർശിക്കണം എന്ന് പറഞ്ഞത് നമ്മള്
ഭൗതികമായ ആസ്വാദനമല്ല ഏത് ക്ഷേത്ര ദർശനത്തിൽ നിന്ന് കിട്ടാം, അല്ലെ? നമ്മളിപ്പോ രണ്ടാണ്. ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ പോണതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടൂർ പോണതോ അല്ല. ശരിക്കും അവിടെ ചെല്ലുമ്പോൾ വേറൊരു അനുഭവമാണ് നമുക്ക് കിട്ടാം. ആ അനുഭവം എന്ന് പറഞ്ഞത് എന്താണ്? ഈ ഭൗതിക അസ്തിത്വം അത് നമുക്ക് മനസ്സിലാവണം ഇൻഡയറക്റ്റ് ആയിട്ട്. ഇതല്ല ശരി, ഏതാണ് ഭഗവാന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ആത്മീയതയാണ് ശരി എന്ന് തോന്നല് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് തീർത്ഥാടനങ്ങൾ അതായത് ക്ഷേത്രങ്ങൾ നമ്മൾ സന്ദർശിച്ചിരിക്കണം. അതുപോലെ തന്നെ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ഷേത്രങ്ങൾ ഇപ്പൊ 108 ദിവ്യദേശങ്ങളുണ്ട് നമുക്ക്, വിഷ്ണുവിന്റെ തന്നെ. അതിൽ കുറെ തമിഴ്നാട്, കുറെ കേരളം, അങ്ങനെയാണ് വരുന്നത്. കുറെ എല്ലായിടത്തും ഉണ്ട് ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ വിഷ്ണുവിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും നമ്മൾ സന്ദർശിച്ചിരിക്കണം. പ്രത്യേകിച്ച് ബാക്കിയുള്ളതൊക്കെ സന്ദർശിച്ച അത്ര നല്ലത്. ഏറ്റവും ഇമ്പോർട്ടന്റ് വിഷ്ണു ക്ഷേത്രങ്ങള് നമ്മൾ അല്ലെങ്കിൽ ഭഗവാന്റെ പാദങ്ങൾ വീണിട്ടുള്ള സ്ഥലങ്ങള് നമ്മൾ സന്ദർശിച്ചിരിക്കണം. ഹരിഭക്തി സുധോദയം പറയുന്നു, കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവനം എന്നാൽ ഭക്തി സേവനത്താൽ ഉത്തേജിതരായി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാമൂർത്തിയെ ദർശിക്കാൻ പോകുന്നവർക്ക് പിന്നീട് ഒരിക്കലും അമ്മയുടെ ഗർഭമാകുന്ന കാരാഗ്രഹവാസം അനുഷ്ഠിക്കേണ്ടി വരില്ല. അപ്പോ ഇത് ഹരിഭക്തി സുധോദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആചാര്യന്മാര് ഇതുപോലെ തന്നെ ഇപ്പൊ ഭക്തിരസാമൃത സിന്ധു പോലെ തന്നെ ഒരു ഗ്രന്ഥമാണ്. അത് പല ഗ്രന്ഥങ്ങളിൽ നിന്നും ക്രോഡീകരിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതിൽ പറയുന്നത് വിഷ്ണു ക്ഷേത്രത്തില് നമ്മ പോയി കഴിഞ്ഞാല് ഭഗവാന്റെ ദർശനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അമ്മയുടെ കാരാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക അവസ്ഥയിലേക്ക് നമുക്ക് വരേണ്ടി വരില്ല. അപ്പൊ നമുക്കൊരു ഗർഭപാത്രം തന്നെ അല്ലെ നമുക്ക് പറയും, അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് എടുക്കുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഗർഭപാത്രം, അത്രയും ബുദ്ധിമുട്ടാണ്. അത് പറയുന്നുണ്ട് ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങയോട് നിത്യദാസനാവാൻ എനിക്ക് ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. പക്ഷെ വന്നു കഴിയുമ്പോ പിന്നെ നമ്മൾ ഭൗതികമായിട്ടുള്ള മായയിൽ നമ്മൾ വീടാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഈ അങ്ങനെയാണ് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള അവസ്ഥ വീണ്ടും വരില്ല. ഏത് ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ പെറ്റു വീഴുന്ന നിമിഷത്തിൽ തന്നെ ഗർഭപാത്രത്തിലെ ജീവിതകാലത്തിലെ പ്രയാസങ്ങൾ മുഴുവനും ബദ്ധാത്മാക്കൾ മറന്നു പോകുന്നു. അപ്പൊ ഇത്രയും കാലം ചെയ്ത കാര്യങ്ങൾ മുഴുവനും ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ മറന്നു പോകുന്ന പറയുന്നത്. അതാണ് മായയുടെ ശക്തി. മമമായ ദുരദയ എന്ന് പറയുന്നുണ്ട്. അത്രയും ഭഗവാന്റെ ശക്തി. മായ എന്ന് പറഞ്ഞാൽ ചെറിയ ശക്തിയല്ല, നമ്മൾ പെട്ടെന്ന് പോകാൻ പറ്റില്ല. അപ്പൊ ഇവിടേക്ക് വരുന്നതോടുകൂടി നമ്മൾ പഴയ കാര്യങ്ങള് നമ്മൾ മറന്നു പോകും. ഏതൊരു വേദനാകരവും ഭീകരവുമായ അനുഭവമാണിത്. ഈ ഭൗതിക അവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ കൃഷ്ണനാബോധത്തോട് വിഷ്ണു ക്ഷേത്രം ദർശിക്കാനാണ് ഉപദേശം. ഭൗതിക ജന്മമായ മാർഗം. അപ്പൊ കാരണം നമ്മളിത് നമ്മൾ അത്രയും അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾ മറന്നു പോയിട്ടും വീണ്ടും നമ്മൾ ഈ മായയിൽ പെടാണ് ചെയ്യുന്നത്. അതാണ് അത് എത്രയോ വേദനാജനകം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം ആവശ്യമാണ്. ഈ ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞത് ഭഗവാനായിട്ട് നമ്മളെ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞു വരുന്നത്. ഇനി വിഷ്ണു ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കല്, വിഷ്ണു വിഗ്രഹത്തെ പ്രദക്ഷിണം വെക്കുന്ന ആളിനെ ജന്മ മരണ ഒഴിവാക്കാനാകും. നമ്മൾ പ്രദക്ഷിണം വെക്കുന്നുണ്ട് അല്ലെ. ഈ പ്രദക്ഷിണത്തിന്റെ വേറൊരു മീനിങ് എന്ന് പറയുന്നത് നമ്മൾ അല്ലെങ്കിൽ എന്താണ് ഒരു ലോകത്തിൽ നിന്ന് മറു ലോകത്തിലേക്ക്, അതായത് ചിലപ്പോൾ സ്വർഗ ലോകത്തിൽ പോകും, ചിലപ്പോൾ നരക ലോകത്തിൽ പോകും, ചിലപ്പോൾ ഒരു ബ്രഹ്മാണ്ടത്തിൽ നിന്ന് അടുത്ത ബ്രഹ്മാണ്ടത്തിൽ പോകും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രദക്ഷിണം തന്നെയാണ്. ഇതിങ്ങനെ കറക്കണല്ല. ഈ കറക്കം നമുക്ക് ഒഴിവാക്കാൻ പറ്റും എവിടെ കറങ്ങിയാല്? ഭഗവാനെ കറങ്ങിയാല്. ഭഗവാന്റെ ചുറ്റും കറങ്ങി കഴിഞ്ഞാല് നമ്മളെ ജീവിതത്തിന്റെ ചക്രം നിൽക്കും എന്നാണ് പറയുന്നത്. എന്ന് ഹരിഭക്തി സുധോദയം പറയുന്നു. ഭക്തിയാസ്തിത്വം ഹേതുവായാൽ ജന്മമരണങ്ങളുടെ പുനരാവർത്തമായ ചുറ്റ സഞ്ചാരം നടത്തും. ഇതിന് പരിഹാരമാണ് ക്ഷേത്ര വിഗ്രഹത്തിന്റെ വലം വയ്ക്കൽ. അപ്പൊ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ക്ഷേത്രത്തെ വലം വയ്ക്കുക, അത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ ചെയ്യണം. ശ്രാവണ മാസത്തിലാണ് തുടക്കം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് ഊരി ചുറ്റുക, സഞ്ചരിക്കുക പതിവാക്കിയിട്ടുള്ള പുണ്യാത്മാക്കൾ ഈ 4 മാസക്കാലം എവിടെയെങ്കിലും സാധാരണമായി ഏതെങ്കിലും പുണ്യഭൂമിയിൽ താമസിക്കുന്നു. പിന്നെ വർഷത്തില് 4 മാസം സമയം ശരിക്കും പുണ്യാത്മാക്കൾ അല്ലെങ്കിൽ ആചാര്യന്മാര്
അല്ലെങ്കിൽ ബ്രഹ്മചാരി ആരായിക്കോട്ടെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ആത്മാക്കള് അവര് ഈ സമയത്ത് ഈ പുണ്യഭൂമിയിൽ അതായത് പുണ്യക്ഷേത്രങ്ങളിൽ അവർ താമസിക്കും. വേറെ ഒന്നും ഉണ്ടാവില്ല അവർക്ക്. അതിനു വേണ്ടി മാത്രം സമയം മാറ്റിവെക്കും. അതൊക്കെ ഇതിനു വേണ്ടിയാണ്. ഈ സഞ്ചാരം ഒക്കെ നിർത്താം നമുക്ക്. ഏതെങ്കിലും പുണ്യഭൂമിയിൽ ഈ കാലയളവ് അനുഷ്ഠിക്കുന്ന ചില സവിശേഷ കർമ്മ പരിപാടികളുണ്ട്. ഈ കാലയളവ് ദിവസവും 4 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്ര പ്രദക്ഷിണം വെച്ചാൽ അത് പ്രപഞ്ചം മുഴുവൻ സഞ്ചരിക്കുന്നതിന് തുല്യമായി കണക്കാക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ സ്കന്ദപുരാണത്തിൽ പറയാണ് ഈ സമയത്ത് ഈ 4 മാസക്കാലം നമ്മൾ എന്താണ്, അതായത് നമ്മൾ 12 മാസത്തിലെ 4 മാസക്കാലം ഒന്നും കൂടെ ഭക്തിയിലേക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത്രയും ചിന്തിച്ചാൽ മതി. അപ്പൊ ആ സമയത്ത് എന്താണ് കൂടുതൽ അനുഷ്ഠാനങ്ങളും കാര്യങ്ങളും ചെയ്യും. അതാണ് പറയുന്നത്. അത് മെയിനായിട്ട് ആചാര്യന്മാര്, വലിയ വലിയ ആചാര്യന്മാരാണ്. പ്രദക്ഷിണം വഴി ഒരു ഗംഗാ നദി ഒഴുകുന്ന ഈ പ്രദക്ഷിണം വഴി ഒരുവൻ ഗംഗാ നദി ഒഴുകുന്ന നാട്ടിലെ പുണ്യസങ്കേതങ്ങൾ മുഴുവനും സന്ദർശിച്ചതിനെ കണക്കാക്കപ്പെടുന്നു. ചാതുർമാസ അനുഷ്ഠാനത്തിന്റെ ഫലമായി ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലേക്ക് അതിവേഗം ഉയർത്തപ്പെടും. അപ്പൊ ഇങ്ങനെ വ്രതങ്ങൾ കൂടുമ്പോൾ വളരെ സിമ്പിളാണ്. നമ്മൾ ഏകാദശി വ്രതങ്ങൾ എടുക്കുന്നുണ്ട് അല്ലെ, മറ്റുള്ള ജന്മാഷ്ടമി അങ്ങനത്തെ വ്രതങ്ങളൊക്കെ എടുക്കുന്തോറും എന്താണ് ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും. അതാണ് പ്രത്യേകത. ഉപവാസം, ഉപവസിക്കുക, ഭഗവാനായിട്ട് വസിക്കുക, അതാണ് ഉപവാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ഉയർത്തപ്പെടും. അടുത്തത് അർച്ചന. ഭഗവാൻ അർച്ചന ചെയ്യുന്നത് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചന. ഭഗവാനെ ആരാധിക്കുക പൂക്കൾ കൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടും ഒക്കെ ചെയ്യുന്നതിനാണ് അർച്ചന എന്ന് പറയുന്നത്. ശരീരമാണ് ആത്മാവാണ് താനും എന്ന കാര്യം സ്വയം ആവർത്തിച്ചുറപ്പിക്കുക എന്നാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. ആ സമയത്താണ് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് നമ്മളോട് തന്നെ പറയാണ്. അതാണ് ലക്ഷ്യം. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്ന്. കൃഷ്ണന്റെ ഉത്തമ സുഹൃത്തായ സുദാമാവ് ഒരു ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് പോകുന്ന വഴി തന്നോട് തന്നെ ഇങ്ങനെ മന്ത്രിച്ചതായി ശ്രീമദ് ഭാഗവതം പറയുന്നുണ്ട്. സ്വർഗീയ സമൃദ്ധി, മുക്തി, സർവലോകാധിപത്യം, ഭൗതിക സുഖ സമൃദ്ധി, ഐശ്വര്യങ്ങൾ, യോഗസിദ്ധികൾ എന്നിവയെല്ലാം കൃഷ്ണൻ ആരാധിക്കുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് കൈവരുന്നതാണ്. അപ്പൊ ഭാഗവതത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യമാണ് ഭഗവാനെ ഒന്നിച്ചു കിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഇത് നമുക്ക് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മള് കൃഷ്ണലോകം അല്ല ഗോലോക വൃന്ദാവനം ഏറ്റവും ഉയർന്ന പദാണ്. നമ്മൾ അവിടേക്ക് പോണ വഴിയുണ്ട്. അവിടേക്ക് പോണ വഴി സ്വർഗലോകവും ജനകലോകവും മഹാർലോകവും അതുപോലെ തന്നെ ഉയർന്ന ലോകങ്ങൾ ഇതൊക്കെ കടന്നിട്ടാണ് പോണത്. എല്ലാതും കണ്ടുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് അനുഭവയോഗ്യമാകും. പക്ഷെ ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ചിട്ടുള്ള ആഗ്രഹത്തിന്റെ അല്ല, അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് കിട്ടണതാണ്. ഇപ്പൊ നമ്മള് പറയില്ലേ ചില സ്കൂളിൽ അഡ്മിഷൻ എടുക്കുമ്പോ അവിടെ എന്താണ് ഡാൻസ് ഉണ്ടാവും, യോഗ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നമ്മൾ പഠിക്കാൻ പോണത് സബ്ജക്ട് വേറെ ആണെങ്കിലും നമുക്ക് ഇത് ഒരു ബോണസ് പോലെ തരുന്ന പോലെ ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടും. അതിനു വേണ്ടി സ്പെഷ്യൽ ആയിട്ട് നമ്മൾ അതിന് ട്രെയിനിങ് എടുക്കണ്ട എന്നത് പറഞ്ഞ പോലെയാണ് സ്വർഗീയ സമൃദ്ധിയും സർവലോകാധിപത്യവും ഭൗതിക സുഖ സമൃദ്ധ്യങ്ങൾ. നമുക്ക് ആ കഥ അറിയാം. ധ്രുവ മഹാരാജാവിന്റെ അല്ലെ, ധ്രുവ മഹാരാജന് ഭഗവാനെ കണ്ടപ്പോ പിന്നെ ധ്രുവ മഹാരാജാവിനെ മറന്നു എന്താ വേണ്ടെന്ന് ഒന്നും ചോദിക്കണില്ല. പക്ഷെ എന്താണ് ഭഗവാൻ എല്ലാതും കൊടുക്കാണ്. അപ്പൊ അതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് കിട്ടും. സുദാമാവിന്റെ ഈ മന്ത്രിക്കലിന്റെ കാരണം ഇതാണ്. ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ചെന്ന് അല്പം ഭക്ഷണം ചോദിക്കാൻ കൃഷ്ണൻ ഒരിക്കൽ സുഹൃത്തായ സുദാമാവിനോട് പറഞ്ഞു. അവിടെ ബ്രാഹ്മണൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. കൃഷ്ണനും ബലരാമനും വല്ലാത്ത വിശക്കുന്നതിൽ ഏതെങ്കിലും ഭക്ഷണം തരണമെന്ന് യാചിക്കാനാണ് ശ്രീകൃഷ്ണൻ സുദാമാവിനോട് പറഞ്ഞത്. അപ്പൊ ഒരു കഥ പറയുന്നു. അപ്പൊ ഇതുപോലെ തന്നെ അവർക്ക് രണ്ടുപേർക്കും, അവർക്ക് ബലദേവനും ഭഗവാൻ ശ്രീകൃഷ്ണനും വിശപ്പ് വരാണ്. അപ്പൊ എന്തെങ്കിലും ചെന്ന് ചോദിക്കാൻ പറയാണ്. അപ്പൊ അവിടെ ഒരു സ്ഥലത്ത് ബ്രാഹ്മണ കുടുംബത്തില് യജ്ഞം നടക്കുകയായിരുന്നു. അപ്പൊ സുദാമാവിനോട് പറയാണ് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ചോദിക്കാൻ. ബ്രാഹ്മണൻ ഒന്നും കൊടുത്തില്ല. എന്നാൽ ബ്രാഹ്മണരുടെ ഭാര്യമാർ സ്വാദിഷ്ടമായ
ഭക്ഷണ സാധനങ്ങൾ നേരെ കൃഷ്ണന്റെ അടുത്തേക്ക് സാധനങ്ങളുമായി കൃഷ്ണന്റെ അടുത്തേക്ക് പോയി. ഈ രഹസ്യത്തിലും ഇങ്ങനെ പറയുന്നു, ഈ ലോകത്ത് വിഷ്ണുവിന് ആരാധന ഏർപ്പെട്ടിരിക്കുന്നവർ വളരെ വേഗം തന്നെ വൈകുണ്ഠ ലോകം എന്ന രാജ്യത്തിന്റെ പരമാനന്ദം അനുഭവിക്കും. അപ്പൊ അവിടെ ഭക്തിയുടെ ഇമ്പോർട്ടൻസ് ആണ് പറയുന്നത്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും അതിന്റെ അപ്പുറത്തും ഒന്നുമില്ല എന്ന് ശരിക്കും സുധാമാവിനും മനസ്സിലാവണം. അതാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ എന്താണ്, അതായത് പറ്റിക്കഴിഞ്ഞാൽ ഭക്ഷണം കൊടുക്കുന്നതോടുകൂടി അവരെല്ലാ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാവുകയാണ് ചെയ്യുന്നത്. അവരത് കാരണം കൊണ്ടാണ് കേൾക്കേണ്ട താമസം ആര് ചെയ്യുന്നത്, ബ്രാഹ്മണന്മാരുടെ പത്നിമാര് അവിടേക്ക് പോണത് തന്നെ. അപ്പൊ അത് പറയുന്ന അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറയാം. ഭഗവത് സേവനം ചെയ്യൽ വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു, മഹാരാജ പരിചാരകൻ എന്ന പോലെ ഭഗവാന് പരിചരണം സേവനം നടത്തുന്നവർ മരണാന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ വിഷ്ണു രഹസ്യം അടുത്തൊരു വേദഗ്രന്ഥം. അപ്പൊ അതില് പറയുന്നത്, നമ്മൾ ഭഗവാനെ ആരാധിക്കേണ്ടത് ഒരു മഹാരാജാവിനെ പോലെ തന്നെയാണ്. നമ്മുടെ ക്ഷേത്രങ്ങള് വലിയ മഹാക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജകൊട്ടാരം എങ്ങനെയാണോ അതിനേലും വലുതായിരിക്കും എന്താണ് മഹാക്ഷേത്രങ്ങൾ. കാരണം ഭഗവാനെ അവിടെ മഹാരാജാവായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോ ആ മഹാരാജാവിന് കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ത് ഒരു വിചാരകരുണ്ടാവും, എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ നമ്മളും ഭഗവാനെ സേവിക്കുന്ന സമയത്ത് നമ്മളും ഇതേപോലെ തന്നെ നമ്മളൊരു പരിചാരകൻ എന്ന രീതിയിൽ വേണം ഭഗവാനെ ആരാധിക്കേണ്ടത്. ഏതാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ രാജകൊട്ടാരങ്ങൾ പോലെ തന്നെയാണ് പറഞ്ഞ പോയിന്റ്. അവ സാധാരണ കെട്ടിടം പോലെയല്ല. കാരണം വിഗ്രഹാരാധന നടത്തേണ്ടത് മഹാരാജാവിന് പരിചാരക ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. ഏതാനും നിമിഷമെങ്കിലും ഭഗവാന്റെ ക്ഷേത്രം വരും എന്ന് നാരദീയ പുരാണം പറയുന്നു. അപ്പൊ ഇങ്ങനത്തെ ക്ഷേത്രങ്ങളിൽ നമ്മൾ കഴിഞ്ഞുകൂടിയാൽ തന്നെയും നമുക്ക് എന്താണ് ദൈവരാജ്യം കൈവരും. അതാണ് നമ്മൾ മഹാക്ഷേത്രങ്ങളിൽ പോകണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. ആ ക്ഷേത്ര ദർശനം, ആ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് തന്നെ നമ്മളെ ഉന്നതമായ ചിന്തയിലേക്കും ഉന്നതമായ പ്രവർത്തനത്തിലേക്കും നമ്മളെ കടക്കും. പറയുന്നത് നാരദീയ പുരാണത്തിൽ പറയുന്നത് അവർക്ക് ഭഗവാന്റെ ലോകം തന്നെ അവർക്ക് കൈവരും. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ക്ഷേത്ര ദർശനം എന്ന് നമ്മളോട് പറഞ്ഞ കാര്യമാണ് ഭക്തിയിൽ. ശ്രീമദ് ഭാഗവതത്തിൽ മഹാരാജാവ് പ്രജകളോട് പറയുന്നു, പതിതരായ ബദ്ധാത്മാക്കൾക്ക് മുക്തി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീഹരിയാണ്. കാരണം മുകുന്ദൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അറിയാം, വേറൊരു ദേവതകൾക്കും മുകുന്ദൻ എന്നുള്ള പേരില്ല. മുക്തി കൊടുക്കാൻ കഴിയുന്നത് ഭഗവാനാണ്. അതാണ് ഭഗവാനെ മുകുന്ദൻ എന്ന് പറഞ്ഞത്, മുക്തിദാതാവേ എന്ന് പറഞ്ഞത്. അതാണ് ഭഗവാന്റെ പ്രത്യേകത. മറ്റുള്ള ഒരു മുക്തി എന്നുള്ളൊരു പദമില്ല. മക്കളാണ്. ഒരു ബദ്ധാത്മാവിനെ മറ്റൊരു ബദ്ധാത്മാവിനെ മോചിപ്പിക്കാനാകില്ല. കൃഷ്ണനോ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ മാത്രമേ മുക്തി നൽകാനുള്ളൂ. അപ്പൊ ഭഗവാന്റെ വിസ്തരണങ്ങൾക്ക് മാത്രമേ എന്താണ് മുക്തി നൽകാനേ കഴിയുള്ളൂ. ദേവന്മാർക്ക് അതിനുള്ള കഴിവില്ല. അവരും ബദ്ധാത്മാക്കൾ തന്നെയാണ് എന്ന് പറയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഭഗവാനെ എന്തുകൊണ്ട് ആരാധിക്കുന്നു? മുക്തിയാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ ആരാധിച്ചിരിക്കണം. അതാണ് ചുരുക്കം. ഇനി അടുത്തത് പാട്ടുപാടല്, സ്തുതിക്കല്. ഭഗവാനെ പ്രകീർത്തിച്ച് സ്തോത്രങ്ങൾ പാടുന്നതിനെ കുറിച്ച് ലിംഗപുരാണത്തിൽ പ്രസ്താവനയുണ്ട്. ലിംഗപുരാണം, പല പുരാണങ്ങളും ഒരു പുരാണം. ഭഗവാന്റെ മഹിമയെ സ്തുതിച്ച് പാട്ട് പാടുന്ന ബ്രാഹ്മണൻ തീർച്ചയായും ഭഗവാന്റെ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. പെരുമാളിന്റെ പ്രാർത്ഥനയേക്കാൾ കൂടുതലായും ഭഗവാൻ ഇഷ്ടപ്പെടുന്നത് ഈ ഗാനങ്ങളാണ്. നമുക്കറിയാം, പരമശിവൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ്. അപ്പൊ എന്താണ് ആ ഭക്തൻ, അതായത് ഭഗവാൻ, അതായത് ഏറ്റവും ഉയർന്നത് പരമശിവനാണെങ്കിലും അതിനേലും ഉയർന്ന കമ്പാരിസൺ ആണ് പറയുന്നത്. അല്ലാണ്ട് പരമശിവന് വലുതെന്നല്ല പറയുന്നത്. അത്ര ഇമ്പോർട്ടൻസ് ആണ് എന്തിന്?
ഭഗവാനെ പറ്റി സ്തുതിച്ച് പറയുന്നത്. കീർത്തനങ്ങൾ ചൊല്ലുന്നത് അത്രയും ഇമ്പോർട്ടൻസ്. ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് ഭഗവാനെ സ്തുതിച്ച് സ്തുതിഗീതങ്ങൾ പാടുക എന്നുള്ളത്. അതാണ് നമ്മൾ കീർത്തനം ചൊല്ലാനും എന്നൊക്കെ നമ്മൾ പറയുന്നതും പഠിപ്പിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ അതിന്റെ കാര്യമാണ്. ഭഗവാനെ കീർത്തിക്കുക. നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. നമ്മൾ പോലെ തന്നെയാണ് ഭഗവാനെ പറ്റി ഭഗവാനെ കീർത്തിക്കുന്നത്. അപ്പൊ കീർത്തനങ്ങള് വളരെ ആവശ്യമാണ്. ഭഗവാന്റെ സ്തുതിഗീതങ്ങള് നമ്മൾ പാടണം. സങ്കീർത്തനം, ലീലാവിലാസങ്ങൾ, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവയെ കുറിച്ച് പാടുമ്പോൾ അത് സങ്കീർത്തനം. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിന് സങ്കീർത്തനം എന്ന് പറയുന്നു. അപ്പൊ ഒന്നിച്ച് ഒരു കാര്യം ഒന്നിച്ച് പറയുമ്പോൾ എന്താണ് സംഘായി, അപ്പൊ സങ്കീർത്തനമായി. അത് നാമജപ ആണെങ്കിലും കീർത്തനങ്ങളാണെങ്കിലും ഒക്കെ ചെയ്യാം. 10 പേര് കൂടി നമുക്കറിയാം ഒരു കാര്യം നടക്കണമെങ്കിൽ, എന്തൊരു കാര്യം 10 പേരും കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നടക്കും. ഇത് ഇതേപോലെ തന്നെ സംഘമായിട്ട് കീർത്തനം ചെയ്യുന്നതിന്റെ അതിന്റെ ഫലം കൂടുതലാണ്. ഇപ്പൊ നമ്മൾ ആൾസ് കഴിയുമ്പോൾ എല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പറയുമ്പോഴും ഒരാൾ പ്രാർത്ഥിക്കുന്നതിന് ഫലം 2 2 അപ്പൊ 10 പേര് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം കൂടുതലുണ്ടാവും. നമ്മളെടുത്ത് തന്നെ ഒരാൾ വന്ന് പറഞ്ഞു 10 പേര് വന്ന് പറഞ്ഞു തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. എന്നത് പറഞ്ഞ പോലെ കൂടുതൽ സംഘമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറഞ്ഞത്. കീർത്തനമാണെങ്കിലും സംഘം ചേർന്ന് സ്തുതിഗീതം പാടുന്ന സമ്പ്രദായത്തെ സംബന്ധിച്ച് വിഷ്ണുധർമ്മം ഇങ്ങനെ പറയുന്നു. രാജൻ ജന്മജന്മാന്തരങ്ങളിൽ സഞ്ചയിച്ചു കൂട്ടിയ പാപകർമ്മങ്ങളുടെ ബലം മുഴുവൻ വേരോടെ പിഴുതു കളയത്തക്ക വിധത്തിൽ മംഗളദായകമാണ് കൃഷ്ണൻ എന്ന പദം. അതൊരു വസ്തുതയാണ്. അപ്പൊ വിഷ്ണുധർമ്മം എന്ന് പറഞ്ഞ വേദഗ്രന്ഥത്തിൽ നിന്ന് പറയുന്ന ഒരു പോയിന്റ് ആണ്. അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് സംഘം ചേർന്ന് നമ്മൾ ഭഗവാനെ പറ്റി വർണ്ണിക്കുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ, പാട്ടുകൾ പാടുകയാണെങ്കിൽ നമ്മൾ ഒരു ജന്മം കൊണ്ടല്ല പല ജന്മങ്ങളുടെ പോന്നിട്ടുണ്ട് ഇങ്ങോട്ട്. അത് സഞ്ചിയില് ആവശ്യമുള്ളപ്പോ കുറച്ച് ദിവസം എടുത്തുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. സഞ്ചിത കർമ്മങ്ങളാണ്. അത് എന്ത് പറയാ, അത് മുഴുവനും വേരോടെ പിഴുതു കളയാനുള്ള ശക്തി കൃഷ്ണ എന്നുള്ളൊരു വാക്കിനുണ്ട്. കൃഷ്ണ എന്നുള്ള വാക്ക് അത്ര ഇമ്പോർട്ടൻസ് ആണ്. മറ്റുള്ള ശബ്ദം പോലെയല്ല അത്. അതാണ് നമ്മ കൃഷ്ണ എന്നുള്ള അപ്പൊ കൃഷ്ണ മറ്റുള്ള ഞാൻ പലപ്പോഴും പറഞ്ഞു വേറെ ശബ്ദം പോലെയല്ല ഭഗവാന്റെ ശബ്ദം. അപ്പൊ അത് അത്ര ഇമ്പോർട്ടൻസ് ആണ് കൃഷ്ണനും രാമനും. അത് 2 ശബ്ദങ്ങൾ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മുടെ മന്ത്രം. പിന്നെ പ്ലസ് ഹരേ, 3 മന്ത്രങ്ങളാണ് ഇതിൽ വരുന്നത്. ഹരേ എന്ന് പറയുമ്പോ അത് ഇന്റേണല്. അപ്പൊ ആ ഇന്റേണൽ ശക്തിയും ഭഗവാനും തമ്മിലുള്ള ഇതാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ 2 ശക്തികളാണ് വരുന്നത് ആ മന്ത്രത്തിൽ. അപ്പൊ അതെന്താണ്, അത് ശരിക്കും നമ്മളെ എല്ലാവിധമായിട്ടുള്ള പാപകർമ്മങ്ങളെയും തുടച്ചു കളയാനുള്ള ശക്തിയുണ്ട് ഭഗവാന്റെ ശബ്ദത്തിന്. കൃഷ്ണന്റെ തിരുനാമം ഒരിക്കൽ പറയുന്നവനെ അയാൾ ചെയ്തു കൂട്ടാൻ ആവുന്ന പാപങ്ങളേക്കാൾ കൂടുതൽ പാപകർമ്മയുടെ ബലത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ കഴിയും. അതൊന്നും കൂടെ വിശദമാണ്. ഭഗവാന്റെ ആ നാമത്തിന്റെ ശക്തിനെ പറ്റി പറയാണ്. നമ്മൾ നാളെ ചെയ്യാൻ പോകുന്ന പാപകർമ്മങ്ങളെ പോലും നശിപ്പിച്ചു കളയാൻ ഉള്ള കഴിവ് കൃഷ്ണന്റെ നാമത്തിനുണ്ടെന്ന്. അപ്പൊ അത്രയും, അതായത് ചുരുക്കി പറഞ്ഞത് ഒന്നും കൂടെ കമ്പയർ ചെയ്യണം, ഒരു വലിപ്പം പറഞ്ഞ് മനസ്സിലാക്കാണ്. അത്രയും ശക്തി ഭഗവാന്റെ ഇതിനുണ്ട്. ഹരിർനമ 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 കേവല നസ്തേവ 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 ഗതിരന്യത എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, ഈ ഹരിയുടെ നാമം തന്നെയുള്ളൂ, വേറെ ഒരു കാര്യം പിന്നെ ഒരു രക്ഷയില്ല. ഈ കലിയുഗത്തിലെ ഒരു നാമം എന്ന് പറഞ്ഞത് ഹരിയുടെ നാമാണെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഹരിനാമം ചൊല്ലുക എന്നതിലേക്ക് വേണ്ടിയാണ് ബാക്കി എല്ലാതും നമ്മൾ കൊണ്ടുപോകുന്നത്. പാപികൾക്ക് അസംഖ്യ പാപകർമ്മങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ കൃഷ്ണൻ എന്ന ഒറ്റ തവണ വെച്ച് ഉച്ചരിക്കുമ്പോൾ തുടച്ചു നിൽക്കാനാവാത്ര പാപം ചെയ്യാൻ അയാൾക്ക് ആവില്ല. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞു തരാണ്. നമുക്ക് കുറെ പാപങ്ങൾ ചെയ്യും, പക്ഷെ ഭഗവാന്റെ ഒരൊറ്റ ശബ്ദത്താൽ തുടച്ചു നാക്കപ്പെട്ട അത്രയും പാപങ്ങൾ അയാൾക്ക് ചെയ്യാൻ കഴിയില്ല. അത്രയും വലിയ ശക്തിയാണ് ഭഗവാന്റെ നാമത്തിന് എന്ന് പറഞ്ഞു തരാണ്. മഹാരാജാവായ പ്രഹ്ലാദൻ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ നരസിംഹമൂർത്തിയെ എന്നെ അങ്ങയുടെ ഭൃത്യന്റെ നിലയിലേക്ക് ഉയർത്തുമെങ്കിൽ അങ്ങയുടെ ലീലാവിശങ്ങളെ കുറിച്ച് എനിക്ക് കേൾക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ പരമോന്നത സുഹൃത്തെ, ഏറ്റവും ആരാധ്യനായ മൂർത്തി, അങ്ങയുടെ ലീലാവിലാസങ്ങൾ സർവശായാണ്. അവയെക്കുറിച്ചുള്ള ശ്രവണം പോലും സ്വന്തം
പാപകർമ്മങ്ങളെ നേരിടാൻ പര്യാപ്തമാണ്. അപ്പൊ ഇങ്ങനെ അടുത്തത് ഭാഗവതത്തിൽ പറയുന്ന കാര്യമാണ്. ഭഗവാന്റെ പറ്റിയിട്ടുള്ള വർണ്ണനകള്, അതായത് അതിന് പറഞ്ഞതിൽ ഭഗവാനെ പറ്റിയുള്ള വർണ്ണിക്കുമ്പോൾ അത് എൻ്റെ എല്ലാ പാപകർമ്മങ്ങളും നേരിടാൻ ശക്തിയുള്ളതാണെന്ന് പ്രഹ്ലാദ് മഹാരാജ പറയണ രംഗാണ് ഭാഗവത്തിൽ പറയുന്നത്. ഭഗവാന്റെ പ്രവൃത്തികളെ കുറിച്ചും അനേകം ഗീതങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബ്രഹ്മ പാടിയ ബ്രഹ്മസംഹിത, നാരദമുനിയുടെ നാരദ പഞ്ചരാത്രം, സുഖദേവ ഗോസ്വാമി പാടിയ ശ്രീമദ് ഭാഗവതം, ഇവയൊക്കെ പാടി കേൾക്കുന്നവനെ ഭൗതിക മാലിന്യങ്ങളുടെ പിടിയിൽ നിന്നും മുക്തനാകാൻ ഒരു പ്രയാസവുമില്ല. അതൊക്കെ ഭഗവാനെ സ്തുതിക്കുന്ന കാര്യങ്ങളാണ്, ഭഗവാന്റെ ലീലകളാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പാടുക, കേൾക്കുക, ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി നമുക്ക് ആ മുക്തിപദത്തിലേക്ക് കടക്കാൻ കുറച്ച് ഈസിയായി മാറി, അതായത് പ്രയാസം ഉണ്ടാകില്ല. ഭക്തിയുടെ തലത്തിലേക്ക് നമ്മൾ ഉയർന്നു പോകും. ഇതാണ് നമ്മൾ ഭാഗവതം ശ്രവിക്കണം, ഭഗവത കേൾക്കണം, ഭഗവത പഠിപ്പിക്കണം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു, ഭഗവത പ്രചരിപ്പിക്കണം, ഇതൊക്കെ ഇതിന്റെ പാർട്ടാണ്. അപ്പൊ അതൊക്കെ നമ്മൾ കൊണ്ട് ചെയ്യാവുന്നത് നമ്മൾ ചെയ്തു പോകാം. അതിനാൽ ഈ പാപകർമ്മങ്ങൾ ഒന്നിനെയും ഞാൻ വകവയ്ക്കുന്നില്ല. കാരണം അങ്ങയുടെ ലീലാവിലാസങ്ങളെ കുറിച്ച് ശ്രവണം കൊണ്ട് തന്നെ എനിക്ക് ബൗദ്ധ്യാസക്തിയുടെ മാലിന്യങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ലീലകള് നമ്മൾ എപ്പോഴും കേൾക്കാൻ ശ്രമിക്കുക. അതാണ് ഭാഗവത ശ്രവണത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. നാരദമുനി ശിഷ്യനായ വ്യാസദേവനോട് പറയുന്ന ഭാഗം. നാരദമുനി ശിഷ്യനായ അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കണം. അപ്പൊ നാരദമുനിയുടെ ശിഷ്യനാണ് ആര്? വ്യാസദേവൻ. അതേപോലെ തന്നെ നരസിംഹ ഭഗവാന്റെ ശിഷ്യനാരാണ്? ഗണപതി. അതാണ് പ്രത്യേകത. അപ്പൊ വിഘ്നവിനാശൻ എന്ന് പറയും. വിഘ്നവിനാശൻ നരസിംഹ ഭഗവാനിക്ക് ജയ് എന്ന് പറയാം, വിഘ്നവിനാശൻ. അപ്പൊ ഗണപതിയുടെ ഗുരുവാണ് നരസിംഹ. അപ്പൊ നരസിംഹ ഭഗവാൻ ഇന്നലെ പറഞ്ഞപ്പോ അതിന്റെ വന്നപ്പോൾ ഓർമ്മ വന്നത്, ഭഗവാൻ ഗണേശൻ എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള വിഘ്നങ്ങളും മാറ്റിത്തരുന്നത് ഗണേശനാണ്. ഭക്തിപരമായിട്ടുള്ള എല്ലാ വിനാശങ്ങളും മാറ്റിത്തരുന്നത് വിഘ്നവിനാശൻ നരസിംഹ ഭഗവാനിക്ക് ജയ്, നരസിംഹ ഭഗവാനാണ്. അപ്പൊ ഭക്തിപരമായിട്ട് ഉയരുമ്പോൾ നമ്മൾ എന്താണ്? നരസിംഹ ഭഗവാനെയാണ് ഭക്തിയുടെ വിഘ്നങ്ങൾക്ക് വേണ്ടി മാറ്റിത്തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതാണ് നമ്മളെ ഗീതങ്ങളില് എന്താണ് നരസിംഹ ഭഗവാന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങൊരു കാര്യം മനസ്സിലാക്കണം. താപാനുഷ്ഠാനങ്ങൾ നടത്തുന്നവനും വേദം പഠിക്കുന്നവനും മഹായജ്ഞങ്ങൾ നടത്തുന്നവനും വേദസൂത്രങ്ങൾ പാടുന്നവനും അതീന്ദ്ര ജ്ഞാനത്തെക്കുറിച്ച് സൽക്കർമ്മങ്ങൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഭഗവത് സമ്പർക്കവും ഭഗവത് സങ്കീർത്തനവുമാണ്. അപ്പൊ ശരിക്കും ഇതിന്റെ ഒക്കെ ഈ വേദം പഠിക്കുന്നതും മഹായജ്ഞങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഭഗവത് സമ്പർക്കമാണ്. ജീവാത്മാക്കളുടെ അത്യന്ത പ്രവർത്തനവും ഭഗവത് നാമോച്ചാരണവും ഭഗവത് സങ്കീർത്തനവും ലക്ഷ്യമാക്കിയിട്ടുള്ളതാണ് ഇതാണെന്നാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഈ വേദങ്ങളുടെ സാരം അത് ഭഗവാനാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് നമ്മളിപ്പോ നമ്മൾ പറഞ്ഞ പോലെയാണ്. വേദങ്ങളുടെ എല്ലാ പല ഗുണങ്ങളും അതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും അൾട്ടിമേറ്റ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് വേദ എന്നൊരു ശ്ലോകനെ വിട്ട് അപ്പൊ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വേദങ്ങളുടെ ലക്ഷ്യം അതെന്താണ്? ഭഗവാനാണ്. അതാണ് ഭഗവത് പറഞ്ഞിട്ടുണ്ടായ ശ്ലോകം. ഓക്കെ. പിന്നെ ജപത്തിനെ പറ്റി വീണ്ടും പറയാണ്. ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദമായി ചൊല്ലുന്നതിന് ജപം എന്ന് പറഞ്ഞു. അപ്പൊ ചില മന്ത്രങ്ങള് നമ്മളെന്താ വൈദിക മന്ത്രങ്ങൾ തന്നെ ചില മന്ത്രങ്ങള് നമ്മൾ ഒച്ചയ്ക്ക് ചൊല്ലാൻ പാടില്ല. ചില മന്ത്രം ചൊല്ലണം. ചില മന്ത്രങ്ങള് നമ്മളെ നാവ് അതായത് ചുണ്ടനങ്ങാൻ പാടുള്ളൂ. ചിലത് ചുണ്ടനങ്ങാനേ പാടില്ല. ചില മന്ത്രങ്ങൾ ശബ്ദത്തിൽ ചൊല്ലണം. അപ്പൊ മന്ത്രത്തെ തന്നെ മൂന്നായിട്ട് തിരിച്ചിരിക്കണം. ചില മന്ത്രങ്ങൾ നമ്മളെ ഹൃദയത്തിന് ഉള്ളിൽ നിന്ന് വരുന്ന രീതിയിൽ മനസ്സിൽ തന്നെ ചൊല്ലാൻ പാടുള്ളൂ, പുറത്തേക്ക് പറയാൻ പാടില്ല. ചില മന്ത്രങ്ങള് കുറച്ച് ഉച്ചരിക്കണം, കുറച്ച് ചെറിയ ശബ്ദത്തിൽ വരണം. ചില മന്ത്രം ഒച്ചത്തിലേ പറയാൻ പാടുള്ളൂ. ഇതാണ് ജപത്തിന്റെ അല്ലെങ്കിൽ മന്ത്രത്തിന്റെ രീതി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ മന്ത്രത്തിനും അതിന്റെ ശക്തികളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതേ രീതിയിൽ വേണം അത് ഉപയോഗിക്കാൻ. അതേ മന്ത്രം ഉറക്കെ ചൊല്ലിയ സങ്കീർത്തനമേ. ഉദാഹരണം ഹരേ കൃഷ്ണ മഹാമന്ത്രം.
പതുക്കെ പതുക്കെ അവനവന് മാത്രം കേൾക്കുന്ന ഭാഗത്ത് ഉച്ചരിച്ചാൽ അത് ജപം. അതേ മന്ത്രം മറ്റുള്ളവർ കൂടി കേൾക്കാൻ ഭാഗത്ത് ഉച്ചരിച്ച സങ്കീർത്തനം. മഹാമന്ത്രം കീർത്തത്തിനും ജപത്തിനും ഒരേപോലെ ഉപയോഗിക്കും. ജപം നടത്തുന്നതിന് ജപിക്കുന്നവന്റെ വ്യക്തിപരമായ ഗുണത്തിനാണ്, കേൾക്കുന്നവരൊക്കെ ശ്രേയസിന് വേണ്ടിയാണ് കീർത്തനം. അപ്പൊ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്നും ചെയ്യാം. നമ്മുടെ മനസ്സിൽ വേണമെങ്കിൽ നമുക്ക് ജപിക്കാം, നമുക്ക് പതുക്കെ ശബ്ദം ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് എല്ലാവർക്കും ഗുണമുള്ളതാണ്, നമുക്കും ഗുണമുള്ളതാണ്. ചില മന്ത്രങ്ങൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതാണ് മഹാമന്ത്രത്തിന്റെ പ്രത്യേകത. ആർക്കും സമയവും, ചില മന്ത്രങ്ങള് നമ്മുടെ ഇഷ്ടത്തിന് സമയങ്ങളുണ്ട്, ആ സമയത്തിന് ചൊല്ലാൻ പാടുള്ളൂ. ചില ട്യൂണിൽ ചൊല്ലണം, അത് തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നേരെ വിപരീത വിലക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ അതിൻ്റെയൊക്കെ പ്രത്യേകത. പക്ഷെ ഇതൊന്നുമില്ലാത്തത് പതീതമായിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള മന്ത്രമാണ് മഹാമന്ത്രം. അതാണ് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇത് ചൊല്ലാന്ന് പറഞ്ഞത്. നമ്മളെ സാധാരണ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പനി വന്ന പാരസെറ്റോൾ കഴിക്കണ പോലെ, അതാർക്കും ഇപ്പൊ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് കഴിക്കാൻ പറ്റും, അറ്റ്ലീസ്റ്റ് പനി മാറും. ഈ അവസ്ഥയാണ് മഹാമന്ത്രത്തിന്. ഇത് ആർക്കും എപ്പോഴും ഏത് സമയത്തും ചൊല്ലാം. ഇതെങ്കിലെങ്കിലും ചൊല്ലാണ്, ബാക്കി ചൊല്ലണൊക്കെ വെരി ഗുഡ്. മനസ്സിലായി? അപ്പൊ അത് ശരിയല്ലേ, ഇത് ശരിയാണെന്നൊന്നില്ല. ഇത് ശരിയാണ്, ഇത് ചെയ്യാം. അത് ശരിയാണെങ്കിൽ അത് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. ഇതൊക്കെ പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരുന്നിട്ട് ഒരു കാര്യമില്ല. ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം നമ്മൾ ചെയ്യാം. കാരണം നമ്മളെ ലെവൽ അതാണ്. നമുക്ക് ഹയർ ലെവലുണ്ട്, നമുക്ക് പറയില്ലേ അങ്ങനെ യോഗ്യസിദ്ധികളുണ്ട്. ഓക്കെ, അത് ഭഗവാന്റെ അവതാരമായിട്ടുള്ള ആചാര്യന്മാര് വന്ന് നമുക്ക് പറഞ്ഞു തന്നാണ്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇങ്ങനെയാണ്. പത്മപുരാണത്തിലെ ഒരു പ്രസ്താവം കാണുന്നു. ഉച്ചത്തിലോ പതുക്കെയോ മന്ത്രം ജപിക്കുന്നവരൊക്കെ മുക്തിയുടെയോ സ്വർഗീയ സുഖത്തിന്റെയോ മാർഗം ഉടനെ തുറക്കപ്പെടും. അപ്പൊ എന്താണ് ജപത്തിന്റെ പ്രത്യേകത പറഞ്ഞു. നമ്മൾ ജപിക്കുന്നതോടുകൂടി നമുക്ക് എന്താണ് സ്വർഗീയ സുഖം, അതുപോലെ തന്നെ മുക്തി, ഇതൊക്കെ നമുക്ക് തുറക്കപ്പെടും. ജപം മസ്റ്റ്, അതാണ് പറയുന്നത്. സമർപ്പണം, ഭഗവാന്റെ പാദാരന്ധങ്ങളിൽ സമർപ്പിക്കുന്ന കുറെ ഉണ്ട്. ഒരു സെക്കൻഡ് നോക്കട്ടെ. കുറെ ഉണ്ട്, നിർത്തപ്പ. സമർപ്പണം, ഭഗവാന്റെ പാദാരന്ധങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിതനായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന 3 വിധേയത്വം കാണിക്കാം. അപ്പൊ നമ്മ ഭഗവാനെ സമർപ്പിക്കുന്ന രീതി, ഭഗവാന് സമർപ്പണം എന്ന് പറഞ്ഞാൽ അത് തന്നെ 3ആയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഒന്ന് സംപ്രാർത്ഥനാത്മകം, തികഞ്ഞ് സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. ദൈനബോധികം, പൂർണ്ണമായ സമർപ്പണം. ലാലസമയ, സമ്പൂർണ്ണ ഘട്ടത്തിലേക്ക് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ 3ആയിട്ട് തിരിക്കുന്ന പറയുന്നത്, ഒന്ന് പറഞ്ഞത് നമ്മള് സ്വസമർപ്പണാത്മികം, അതായത് തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന. നമ്മളെ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജും തേർഡ് സ്റ്റേജ്. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ എന്താണ്, നമുക്ക് ആഗ്രഹമുണ്ട്, നമ്മൾ അത് ചെയ്യണം. അത് ചെയ്യുന്നത് പിന്നെന്താണ്, അടുത്ത ഘട്ടത്തിലെത്തിക്കും പൂർണ്ണമാവണം. നമ്മളിപ്പോ ഇത് ആഗ്രഹമായിട്ടുള്ളൂ, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ അതില്ലാതെ ഒരു അവസ്ഥ വരുന്ന ഒരവസ്ഥ. അപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, അങ്ങനെ നാമജപം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യണത്, നമുക്ക് ഭഗവാന് വേണം എന്നുള്ള രീതിയിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ, കുറെ കാലം കഴിയുമ്പോ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ചെയ്യാതിരിക്കാനേ പറ്റില്ല. അത് ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. ഇപ്പൊ നമ്മൾ സാധാരണ ചായ കുടിക്കണ പോലെ, ചായ നമ്മൾ ആദ്യം കുടിക്കും നമ്മുടെ ഇഷ്ടത്തിന്, പിന്നെ കുറച്ചുമ്പോൾ ചായ കുടിക്കാതിരിക്കണ പോലെ മാറും. അതാണ് 2ാമത്തെ ഘട്ടം, പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. പിന്നെ ലാലസം, സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കും. അതായത് 3ാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ആ അവസ്ഥ. മറ്റെന്നാൽ അതില്ലാതിരിക്കും. ഇപ്പൊ നാമം ജപിക്കാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. പിന്നെ എന്നിട്ട് അത് മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നുമില്ല എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥ. അങ്ങനെ 3 ഘട്ടങ്ങളാണ് സമർപ്പണം എന്ന് പറയുന്നത്. അത് ഭഗവാൻ അല്ലാതെ വേറെ ഒന്നുമില്ല. മറ്റേന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ നമുക്കൊരു വിഷമം. മറ്റേന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് ഭഗവാന്റെ അടുത്ത് പോണത്. ആദ്യം ഭഗവാന്റെ അടുത്ത് പോയി തുടങ്ങും, പിന്നെ ഭഗവാൻ ഇല്ലെങ്കിൽ ഒരു വിഷമമായിട്ട് തുടങ്ങും, പിന്നെ എല്ലാവരും ഭഗവാനായിട്ട് മാറുന്ന ഒരവസ്ഥ. ഇതാണ് സമർപ്പണ ഘട്ടം എന്ന് പറയുന്നത്. അങ്ങനെ 3 തരം ഘട്ടങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ നിർത്താം. നാളെ നമുക്ക് ബാക്കി നോക്കാം, അല്ലെങ്കിൽ കുറേ ആയി പോകും. 24ാമത്തെ സ്ലൈഡിലോട്ട് ഇപ്പൊ ജസ്റ്റ് ഞാനൊന്ന് റിവ്യൂ പറയാം.
ഇതിൽ പറയുന്നത് ഭക്തി തത്വങ്ങൾ ഉപരിചിന്തനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത്, അതിന് മുകൾ അല്ലെ, ഉപരി എന്ന് പറയുമ്പോൾ അതിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ വരുന്നത് ആദ്യം തന്നെ നമ്മൾ അപരാധങ്ങളൊക്കെ കുറയ്ക്കണം, ഒരു സംശയമില്ല. നമ്മൾ തെറ്റുകൾ ചെയ്യാതിരിക്കുക, ഭക്തന്മാരെ നിന്ദിക്കാതിരിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അത്രയും എന്തൊരു ഇതുണ്ടെങ്കിലും സഹിക്കാനുള്ള കഴിവുണ്ടാവണം. അതിന്റെ അർത്ഥം ഭഗവാനെ ഭക്തന്മാരെ നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ ഉള്ളിൽ നിന്ന് വരണം, അല്ലെങ്കിൽ നമ്മുടെ നിന്ന് പോകണം. അതായത് അത് സഹിക്കാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതിന്റെ അർത്ഥം അത്രേ സ്നേഹമുള്ളൂ. പിന്നെ തിലകവും തുളസിമാലയും അതൊക്കെ നമ്മൾ തുടങ്ങണം. തിലകം ധരിക്കുക, തുളസിമാല ധരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് അതിന്റെ എല്ലാ ഗുണങ്ങളും, അതിൽ പറയുന്ന പൂക്കള്, അതുപോലെ തന്നെ പൂമാലകൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അതാ പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതും ഇതുപോലെ തന്നെ പുരാണങ്ങളിൽ അതിനെപ്പറ്റി അതിന്റെ ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുക, ഭഗവാന്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലുമ്പോൾ അറിയാതെ തന്നെ നമ്മൾ നൃത്തം വെക്കണം. അത് പ്രത്യേകിച്ച് പല പല ക്ഷേത്രങ്ങളിലുണ്ട്, പ്രത്യേകിച്ച് സ്കൂളിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അതിന്റെ ഗുണങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഭഗവാനെ പ്രണമിക്കുക എന്നുള്ളത്, വിഗ്രഹത്തിന് മുന്നിൽ പ്രണമിക്കുന്നത്. പിന്നെ ഭഗവാനെ എഴുന്നള്ളിച്ച് വരുമ്പോ ഭഗവാനെ ഇത് പോകുമ്പോൾ ഏതാ ഭഗവാനെ കൊണ്ടുവന്നതിന് ശേഷം പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഭഗവാനെ അനുഗമിക്കുക. പിന്നെ തീർത്ഥാടനങ്ങൾ, തീർത്ഥാടനം, പുണ്യക്ഷേത്രങ്ങള് നമ്മൾ സന്ദർശിച്ചിരിക്കണം. പിന്നെ പ്രദക്ഷിണങ്ങൾ വെക്കണം. ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ പ്രദക്ഷിണങ്ങൾ വെക്കണം. ഭഗവാനെ പൂജകൾ ചെയ്യണം. പൂജകൾ ചെയ്യണതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ തന്നെ അറിയാതെ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണെന്ന് നമ്മളെ തന്നെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന ഒരു ഘട്ടമാണ് ഈ അർച്ചന എന്ന് പറയുന്നത്. പിന്നെ ഭഗവാന് സേവനങ്ങൾ ചെയ്യണം. സേവനം ചെയ്യുന്നത് ഭഗവാനെ നമ്മൾ കൂട്ടുകാരനാക്കേണ്ട ലെവലൊന്നും ആയിട്ടില്ല. നമ്മള് ഭഗവാനെ മഹാരാജാവായിട്ടാണ് കണക്കൂട്ടുക. മഹാരാജാവിനെ എങ്ങനെയൊക്കെ ചെയ്യണം അതേപോലെ തന്നെ നമ്മൾ ചെയ്യുക. ഒരു പരിചാരകൻ അല്ലെ, അതേപോലെ തന്നെ ആയിരിക്കണം ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ പാട്ടുകൾ പാടാം, അതൊക്കെ ഭഗവാന് ഇഷ്ടമുള്ള കാര്യമാണ്. കീർത്തനങ്ങള്, സങ്കീർത്തനങ്ങള് ഒക്കെ നമ്മള് ഭഗവാന് വേണ്ടി ചെയ്യണം. പിന്നെ നാമജപത്തിനെ പറ്റി പറഞ്ഞു. ജപം അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുകൊണ്ടും ചെല്ലാം, വായ തുറന്നിട്ട് ചെയ്യാം, അല്ല നമ്മൾ ഉറക്കുകയും ചെയ്യാം, ഏത് രീതിയിലും ചെയ്യാം. മൂന്നും ബെറ്റർ ആണ്, ഒരു പ്രശ്നമില്ല നാമജപത്തിന്. നാമജപം നമ്മൾ ചെയ്യണം. പിന്നെ സമർപ്പണം. അപ്പൊ സമർപ്പണം തന്നെ ഫസ്റ്റ് നമ്മൾ തുടക്കം, പിന്നെ മീഡിയം, പിന്നെ ഫൈനൽ. അങ്ങനെ 3 സെക്ഷനായിട്ട് സമർപ്പണത്തെ തിരിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. നമുക്ക്